കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞ തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. വാഗചാർത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ കോപിതമാക്കുതിക്കുന്നോരുടൽ കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അഗതിയാമടിയന്റെ അശ്രു വീണു കുതിർന്നോരി അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ പാർട്ടിസിപ്പൻസ്? ചെല്ലട്ടെ മാതാജി, സമയമുണ്ടാ? ഒരു 2 മിനിറ്റ് ചെറിയൊരു കീർത്തനം. ഹരേ കൃഷ്ണ. അച്യുതം കേശവം രാമനാരായണ കൃഷ്ണ ദാമോദര വാസുദേവ ഹരി. അച്യുതം കേശവം രാമനാരായണ കൃഷ്ണ ദാമോദരം വാസുദേവ ഹരി. ശ്രീധര മാധവ ഗോപിക വല്ലഭ ജാനകി നായകം രാമചന്ദ്ര ഭജേ. ശ്രീധര മാധവ ഗോപിക വല്ലഭം ജാനകി നായക രാമചന്ദ്ര ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണ ദാമോദരം വാസുദേവ ഹരി. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണ ദാമോദരം വാസുദേവ ഹരി. ശ്രീധര മാധവ ഗോപിക വല്ലഭ ജാനകി നായക രാമചന്ദ്ര ഭജേ. ശ്രീധരം മാധവ ഗോപിക വല്ലഭ ജാനകി നായക രാമചന്ദ്രം ഭജേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണ ദാമോദരം വാസുദേവ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധന്യമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു എവരിബഡി. താങ്ക് യു സോ മച്ച്. ഇന്ന് രേണു മാതാജി വന്നിട്ടില്ല. രേണു മാതാജി 10 മിനിറ്റ് എടുക്കുന്നു പറഞ്ഞു മാതാജി. ക്ലാസ് നടന്നുകൊണ്ടിരിക്കല്ലേ? അല്ല മാതാജി, മാതാജി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കയറാന്നാ പറഞ്ഞത് എന്നോട്. ഹരേ കൃഷ്ണ. അല്ല, ഭക്തിശാസ്ത്രിയുടെ ക്ലാസ് നടക്കല്ലേ? അതുണ്ട് മാതാജി, ആ ക്ലാസ്സും ഉണ്ട്. മാതാജി. ഹരേ കൃഷ്ണ. സീത മാതാജി കയറിയില്ലേ? ഞാൻ കേറി. ഞാൻ വേറെ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട് മാതാജി. 2 ഫോൺ യൂസ് ചെയ്തു. കാരണം എനിക്ക് ഓർമ്മയുണ്ടായില്ലേ മാതാജി. അപ്പൊ ഞാൻ വായിക്കാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ ഹസ്ബൻഡിന്റെ ഫോണില് ഇതില് കയറി, എന്റെ ഫോണില് മറ്റേ ഭക്തിശാസ്ത്രയിലും കയറി. ഹരേ കൃഷ്ണ. ജസ്റ്റ് ഇറങ്ങി 5 മിനിറ്റ് മുമ്പ്. ഓക്കെ മാതാജി. ഇപ്പൊ കഴിഞ്ഞിട്ടില്ല മാതാജി, കഴിഞ്ഞിട്ടില്ല. പോവാ തോന്നുന്നു പ്രഭുജി. ഹരേ കൃഷ്ണ. പറയുന്നുണ്ട് കേട്ടോ. എത്ര ശ്ലോകം മാതാജി? 5 5.
ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണകൃഷ്ണായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മുഖം കരോതി വാചാലം ഭംഗം ലംഘയത്തെ ഗിരിം യത്പ്രപാദമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ഹോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
Hare Krishna. Hare Krishna. Start Karma Yoga. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna. അധ്യായം 3 കർമ്മയോഗം എന്ന് പറയുന്ന ലെസനാണ് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. കർമ്മയോഗം എന്ന ടൈറ്റിലിൽ തന്നെ വരുന്ന മൂന്നാമത്തെ ലെസനാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മള് ആദ്യത്തെ ലെസണിൽ എന്ത് പഠിച്ചു? അർജുനന്റെ വിഷാദം കണ്ടു. നമ്മൾ അർജുനൻ വിഷാദിച്ചിരുന്ന് അമ്പും വില്ലും എല്ലാം താഴെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ് ആദ്യം നമ്മൾ കണ്ടത്. മഹാഭാരതത്തിന്റെ യുദ്ധത്തിന്റെ നടുവില് ആ സമയത്ത് ഭഗവാനോട് പറഞ്ഞു, അർജുനൻ തേര് കൊണ്ടുപോയി നടുവിൽ കൊണ്ടുപോയി നിർത്തു എന്ന് പറയുന്നു. രഥം സ്ഥാപയ മേച്ചുക, രണ്ടിന്റെ സേനയോര് ഭയോർ മധ്യ രഥം സ്ഥാപയ മേച്ചുക, അച്യുത രഥം കൊണ്ടുപോയി നടുവിൽ കൊണ്ടുപോയി നിർത്തു എന്ന് പറയുന്നു. അതിനുശേഷം കൗരവരെ കാണൂ എന്ന് പറയുന്നു. കൃഷ്ണൻ കൗരവരെ കണ്ടതിന് ശേഷം അർജുനന് വളരെയധികം കമ്പാഷൻ തോന്നുന്നു, ദയ തോന്നുന്നു. എന്റെ ഗാന്ധീവം എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും മരിച്ചു പോകുമല്ലോ എന്നുള്ള ഒരു വിഷമം തോന്നുന്നു. ആ സമയത്ത് അർജുനൻ വില്ലും അമ്പും എല്ലാം താഴെ വെച്ചിട്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിന് മുൻപ് അർജുനൻ എന്ത് ചെയ്തു? ഈ കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമൂഢചേതായ ശ്രേയസ്യ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ഷാധിമാം ത്വാം പ്രപന്നം. ഞാൻ അങ്ങയുടെ ശിഷ്യനാണ് ഭഗവാൻ. എന്റെ കാർപ്പണ്യദോഷം ദൗർബല്യം കൊണ്ട് എന്റെ മനസ്സിന്റെ ശരിയായിട്ടുള്ള എന്റെ സ്വഭാവം എനിക്ക് തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണോ ഭഗവാൻ നീ തന്നെ അതെനിക്ക് കാണിച്ചു തരിക എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഭഗവത്ഗീത പഠിക്കാൻ എടുക്കുന്നതിന് മുൻപ് നമ്മൾക്ക് വേണ്ട പ്രാർത്ഥനയാണിത്. കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭഗവാന്റെ തൃപാദങ്ങളിൽ ശരണം പ്രാപിച്ചാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, നമുക്കിത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമ്മൾക്ക് തെളിഞ്ഞ് വരുള്ളൂ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, 10ാമത്തെ ലെസണില് ഭഗവാൻ പറഞ്ഞു, ആരാണോ ഭക്തിപൂർവം എന്നെ ആരാധിക്കുന്നത് അവർക്ക് എന്താണ് ഭഗവാൻ തരുന്നത്? ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തിതേ. എന്റെ അടുത്തേക്ക് വരാനുള്ള ബുദ്ധി ഞാൻ ഉപദേശിച്ചു കൊടുക്കും, സ്വയമേ ഉപദേശിച്ചു കൊടുക്കും. അതല്ലെങ്കിൽ നമുക്ക് ആരാണോ ഉപദേശിക്കേണ്ടത് ആ ഗുരുവിനെ നമ്മളുടെ അടുത്തേക്ക് പറഞ്ഞു വിടും ഭഗവാൻ. അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്തത്? ആദ്യം തന്നെ ശരണം പ്രാപിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിനുശേഷം ഭഗവാൻ പറയുന്നു, നീ അല്ല കൊല്ലുന്നത് ഭീഷ്മാചാര്യരെയും ദ്രോണാചാര്യരെയും ഒന്നും നീ അല്ല കൊല്ലുന്നത്. അവരുടെ ആത്മാവിന് യാതൊന്നും സംഭവിക്കുന്നില്ല. ബോഡിയാണ് നശിച്ചു പോകുന്നത്. അതിനുള്ളിലിരിക്കുന്ന ആത്മാവ് അനശ്വരനാണ്, അവിനാശിയായിട്ടുള്ള ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഒരു ശസ്ത്രം കൊണ്ട് മുറിവേൽപ്പിക്കാൻ പറ്റില്ല, അതിനെ വെള്ളം കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല, അതിനെ കാറ്റുകൊണ്ട് ശ്വസിപ്പിക്കാൻ സാധിക്കില്ല, യാതൊന്നും കൊണ്ട് അതിനെ യാതൊരു തരത്തിലും നശിപ്പിക്കാൻ സാധിക്കില്ല. ആദ്യം തന്നെ ഭഗവാൻ ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് ആണ് പറയുന്നത്. കുറച്ച് ഹാഫ് ചാപ്റ്ററും പ്രോപ്പർട്ടീസ് ആണ് പറയുന്നത് ആത്മാവിന്റെ. അപ്പം അതിനെ ആർക്കും നശിപ്പിക്കാൻ സാധിക്കില്ല. നമ്മള് ജസ്റ്റ് വാസാംസി ജീർണാനി യഥാവിഹായ, അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു മുഷിഞ്ഞ വസ്ത്രം എടുത്ത് മാറ്റുന്നത് പോലെ തന്നെ ഈസി ആയിട്ടാണ് നമ്മളുടെ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നത്. 84 lakh സ്പീഷീസ് ആൻഡ് ഹോൾ യൂണിവേഴ്സലായിട്ട് 84 lakh സ്പീഷീസ് ആണ്. അതിൽ തന്നെ 4 lakh സ്പീഷീസ് ആണ് മനുഷ്യ ഗണങ്ങളായിട്ടുള്ളത്. വാനരന്മാരും കിന്നരന്മാരും പുരുഷന്മാരും ഗന്ധർവന്മാരും ഇതെല്ലാം ഈ മനുഷ്യർ എന്ന ഇതില് പെടും. അപ്പം അതില് 4 lakh സ്പീഷീസ് എന്ന് പറയും. അപ്പം അത്രയും ഇതിലേക്ക് ഈസി ആയിട്ടാണ് ഒരു ശരീരത്തിൽ നിന്ന് ദേഹി നമ്മുടെ മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നത്. ആരുണ്ട്? നമ്മുടെ ആത്മാവിന്റെ കൂടെ ആരുണ്ട്? നമ്മുടെ ആത്മാവിന്റെ കൂടെ തന്നെയാണ് പരമാത്മാവ് സാക്ഷിയായിട്ടിരിക്കുന്നത്. ആത്മാവ് എവിടെയായിരിക്കുന്നത്? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, ഹൃദയത്തിനുള്ളിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ഈശ്വര സർവഭൂതാനാം ഹൃദയേ അർജുന തിഷ്ഠതി. ആത്മാവ് നമ്മുടെ സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, ഞാനാണ് അഹമാത്മാ ഗുഡാകേശ, ഞാനാണ് ആത്മാവ്, എല്ലാവരിലും ഇരിക്കുന്ന ആത്മാവ് ഞാൻ തന്നെയാണ്. ഇത് എല്ലാ ലെസൺസിലും ഭഗവാൻ അത് പറയുന്നുണ്ട്. അപ്പം എല്ലാവരുടെ ഉള്ളിലും ആത്മാവായിട്ടും പരമാത്മാവായിട്ടും ഇരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. എന്നാൽ മാത്രമേ നമ്മൾക്ക് ചലനശേഷി ഉണ്ടാവുള്ളൂ, നമ്മൾക്ക് സംസാരിക്കാനുള്ള ശേഷി ഉണ്ടാവുള്ളൂ, നമ്മുടെ വളർച്ച നടക്കുള്ളൂ. ഇതെല്ലാം ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമേ. അതല്ലാതെ നമ്മുടെ ഈ ഗ്രോസ് ബോഡി എന്ന് പറയുന്നതും അതിന്റെ ഫീലിങ്സ് എന്ന് പറയുന്നതും എല്ലാം ജഡം തന്നെയാണ്. ഭഗവാൻ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ചേതന ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവും പരമാത്മാവിനെയും ചൈതന്യവത്താക്കാനായിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ഏതു നേരവും നമ്മൾ നാമം ജപിക്കുക എന്ന് പറയുന്നത്. ഭാഗവതത്തില് പറയുന്നു, അന്തേ നാരായണ സ്മൃതി യഥാ
എന്താണ് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, നമ്മൾ ഇത്രയും ജീവിതകാലം മുഴുവനും നമ്മൾ ജപിക്കുക, അതല്ലെങ്കിൽ ഭഗവാന്റെ നാമസ്മരണ ചെയ്യുക, നമ്മൾ ഭഗവാന്റെ ലീലകളൊക്കെ വായിക്കുക, പഠിക്കുക, ഭഗവത്ഗീത ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? അന്തേ നാരായണ സ്മൃതി, ലാസ്റ്റ് മൊമെന്റിൽ നാരായണ നാമം നാവില് വന്നാൽ മാത്രമേ, നാരായണനെ മനസ്സുകൊണ്ട് ധ്യാനിച്ചാൽ മാത്രമേ നമ്മൾക്ക് അടുത്ത ജന്മം ഭഗവാന്റെ തൃപാദങ്ങളിൽ ശരണം കിട്ടുള്ളൂ. മോക്ഷം എന്ന് പറയുന്നത് വരെ ഒരു ചെറിയ വേർഡാണ്, അതിനേക്കാളും അപ്പുറത്താണ് ഗോലോകധാമം എന്ന് പറയുന്നത്. അപ്പം ഗോലോകധാമത്തിൽ പ്രവേശനം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ലാസ്റ്റ് ടൈമില് നമ്മുടെ നാവിലും നമ്മുടെ മനസ്സിലും ഭഗവാന്റെ നാമം വേണം. അപ്പം നമ്മൾ ചോദിക്കും, നമ്മൾക്ക് എങ്ങാനും ബോധം ഇല്ലാണ്ടായി, നമ്മൾ കുറച്ചു ദിവസം എങ്ങാനും കിടന്നൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുന്നു, കുലശേഖര ആൾക്കാരോട് പറയുന്നു, നീ എന്നെ ജീവിതകാലം മുഴുവൻ ധ്യാനിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ലാസ്റ്റ് മൊമെന്റിൽ നിനക്കത് സാധിക്കുന്നില്ലെങ്കിൽ ഞാനാണ് നിന്നെ കെയർ ചെയ്യുക, ഞാനായിരിക്കും നിന്റെ അടുത്തിരിക്കുക എന്ന് ഭഗവാൻ വാക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ സ്മരണ ചെയ്യുക എന്നുള്ളത്, ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ശരീരം കിട്ടിയിരിക്കുന്നത്. നമ്മളുടെ സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യുമ്പോൾ അതിനെ സെൽഫ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയും. അതേസമയം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാന്റെ സറണ്ടർ ചെയ്തുകൊണ്ട് ചെയ്യുമ്പോൾ അതിനെ നമ്മൾ എന്ത് പറയും? ഇതിനെയാണ് ഭക്തി എന്ന് പറയുക, ഡിവോഷൻ എന്ന് പറയുക. നമ്മള് ഭക്തർ എന്ന് പറയുന്നത് എന്താണ്? ഭക്തർ നമേ ഭക്ത പ്രണശ്യതി, ഭഗവാൻ പറയുന്നു ഒരിക്കലും നാശമില്ല, എന്റെ ഭക്തന് ഒരിക്കലും നാശമില്ല എന്ന് പറയുന്നത്. ദുർവാസ മഹർഷിയോട് ഭഗവാൻ പറയുന്നത് എന്താ? അംബരീഷ മഹാരാജാവിന്റെ സ്റ്റോറിയിലുണ്ട്, അഹം ഭക്ത പരാധീന, ഞാൻ ഭക്തന് അധീനനാണ്. നമ്മൾ പറയും ആദ്യം നമ്മൾ ജപിക്കുക, ഭഗവാനെ സ്വായത്തമാക്കുക. അതിനുശേഷം എന്താ ഭഗവാൻ പറയുന്നത്? ഞാൻ നിനക്ക് അധീനനാണ്, നീ പറയുന്നതാണ് ഞാൻ കേൾക്കുക എന്ന് പറയുന്നു. ആദ്യം നമ്മൾ നാമസ്മരണ ചെയ്തുകൊണ്ട് ഭഗവാനാണ് കാന്തം, നമ്മൾ മാഗ്നറ്റ്, നമ്മൾ ജസ്റ്റ് ഒരു സൂചി എന്ന നിലയിൽ നമ്മൾ ജപിച്ച് വരുമ്പോഴേക്കും പിന്നെ ആരായിട്ട് മാറും? ഭക്തനായിട്ട് മാറും മാഗ്നറ്റ്. പിന്നെ ഭഗവാൻ അതിന് ചുറ്റുമായിരിക്കും എന്താ പറയുന്നത്? നമ്മുടെ അംഗരക്ഷകരായിട്ട് ഓരോരുത്തരും ഉണ്ടാകും. ഭഗവാന്റെ ഓരോ ആയുധങ്ങളും നമ്മുടെ അംഗരക്ഷകരായിട്ടുണ്ടാകും. ഏത് നേരവും നമ്മൾക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട്, നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് ഭഗവാന്റെ എല്ലാ ആയുധങ്ങളും ഉണ്ടാകും. പിന്നെ കർമ്മയോഗം സ്റ്റാർട്ട് ചെയ്യും. പിന്നെ സ്ഥിതപ്രജ്ഞനാരാണ്? ഇന്നലെ അർജുനൻ ചോദിച്ചു, സ്വന്തം ഇന്ദ്രിയങ്ങളെ, അതിന്റെ വിഷയങ്ങളിൽ നിന്ന് ആർക്കാണോ പിൻവലിക്കാൻ സാധിക്കുന്നത് അയാളെയാണ് നമ്മൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുക. എല്ലാ ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്ത് നമ്മളുടെ കാമത്തെയും ആസക്തിയെയും എല്ലാം കൺട്രോൾ ചെയ്യുന്ന ആൾക്കാണ് ഈശ്വര പ്രസാദം ലഭിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞു. ലൈഫ് ഫുള്ളസ്റ്റ് എന്ന രീതിയിൽ ജീവിക്കുകയല്ല വേണ്ടത്, നമ്മളെ കൺട്രോൾ ചെയ്യുകയാണ് വേണ്ടത്. എല്ലാ കാര്യത്തിനും ആദിയുണ്ട്, അന്തമുണ്ട്. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽ ലൈഫ് എന്ന് പറയുന്നത് ദുഃഖാലയം, അശാശ്വതം, ദുഃഖാലയമാണ്, ദുഃഖങ്ങളുടെ വീടാണ് ഈ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. നമുക്ക് തന്നെ അറിയാം 4 തരം ദുഃഖങ്ങൾ, ഒരിക്കലും മാറാത്ത 4 തരം ദുഃഖങ്ങളുണ്ട് നമ്മൾക്ക്. എന്തൊക്കെയാണ്? ജന്മമൃത്യു, ജര, വ്യാധി എന്ന് പറയുന്നത്. ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ടെമ്പററി ആണ് ഈ വേൾഡില്. നമ്മൾ സുഖം എന്ന് വിചാരിക്കുന്നത് എന്തും ജസ്റ്റ് ടെമ്പററി ആണ്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? അതിനേക്കാളും ഹയർ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ എടുക്കുന്നത്. ഹയർ ടേസ്റ്റ് എന്താണ്? ഭഗവാന്റെ തൃപാദങ്ങളിലുള്ള ഭക്തി എന്ന് പറയുന്ന, നെക്ടാർ എന്ന് പറയുന്നത്, അമൃത് എന്ന് പറയുന്നതാണ് നമ്മൾ ജസ്റ്റ് എൻജോയ് ചെയ്യാൻ പഠിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ആ പെർമനന്റ് എന്ന് പറയുന്ന, പ്ലഷർ എന്ന് പറയുന്നത്, ബ്ലിസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് എത്താൻ സാധിക്കും. ഇതൊക്കെയാണ് നമ്മൾ 2 ലെസൺസിലായിട്ട് പഠിച്ചത്. അപ്പം ഇന്ന് കർമ്മയോഗം എന്ന് പറയുന്നത്, യോഗം എന്ന് പറയുന്ന വേർഡിന്റെ മീനിങ് എന്താണ്? കണക്ഷൻ ടു ഗോഡ് എന്നതാണ് ഇത് യോഗം എന്ന് പറയുന്നതിന്റെ വേർഡ് മീനിങ്. യോഗ എന്ന് പറഞ്ഞാൽ കണക്ഷൻ ടു ഗോഡ്, ലിങ്ക് ടു ഗോഡ് എന്ന് പറയുന്നത്, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് എന്ന് പറയുന്നതാണ്. അപ്പം കർമ്മം എന്ന് പറയുന്നത് നമ്മളുടെ ഡ്യൂട്ടിയാണ്. കർമ്മം എന്ന് പറയുന്നത്, കർമ്മം എന്ന് പറയുന്നതും ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുക, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ നമ്മളുടെ കർമ്മം എങ്ങനെ സഹായിക്കും എന്നുള്ളതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. 3 തരം കർമ്മമാണ് നമ്മൾക്കുള്ളത്. നമ്മൾ ആദ്യം മനസ്സിലാക്കുക എന്താണ് കർമ്മം എന്നുള്ളത്. നമ്മൾ എന്താ വിചാരിക്കുക? ഡേ ടു ഡേ ലൈഫ്, നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ലൈഫ്, കുട്ടികളുടെ പഠിത്തം, അതിനുശേഷം അവരുടെ കല്യാണം, അതിനുശേഷം അവരുടെ റീപ്രൊഡക്ഷൻ, ഇതെല്ലാം
കണ്ടുകൊണ്ടിരിക്കുക, ലാസ്റ്റ് മൊമെന്റിൽ മരിച്ചു പോവുക. ഇതാണ് നമ്മളുടെ കർമ്മം എന്ന് നമ്മൾ വിചാരിക്കുന്നത്. മാക്സിമം പൈസ ഉണ്ടാക്കുക, ഫാമിലി ഡെവലപ്പ് ചെയ്യുക, ഇതൊക്കെയാണ് കർമ്മം. ശരിക്കും എന്താണ് കർമ്മം എന്ന് പറയുന്നത്? 3 തരം കർമ്മമാണ് നമ്മൾക്കുള്ളത്. ഒന്ന് സ്വകർമ്മം എന്ന് പറയുന്നത്, നമ്മൾ ചെയ്യേണ്ട ഡേ ടു ഡേ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. അത് തന്നെ 2 സബ് ഡിവിഷൻസ് ആയിട്ടുണ്ട്, സകാമകർമ്മം, നിഷ്കാമകർമ്മം. ഈ സകാമകർമ്മം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടി, നമ്മൾ എന്താണോ ചെയ്യുന്നത്, ഇപ്പം നമ്മൾ ടീച്ചറാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്, അപ്പൊ നമ്മൾ അത് എനിക്ക് ഭഗവാനായിട്ട് തന്നിട്ടുള്ളതാണ്, ഇതെല്ലാം എനിക്ക് ഭഗവാനായിട്ട് തന്നിട്ടുള്ളതാണ്, എന്റെ കഴിവാണെങ്കിലും എന്റെ ബുദ്ധിയാണെങ്കിലും എല്ലാം എന്നുള്ളത് മനസ്സിലാക്കി ഇത് ഭഗവാൻ അർപ്പിക്കുന്നതിനെയാണ് നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. എനിക്ക് ഇതിന്റെ സാലറി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഞാനിത് ഭഗവാന്റെ പ്രീതിക്കായിട്ട് ഞാനിത് ചെയ്യും എന്ന് പറയുന്നതാണ് നിഷ്കാമ കർമ്മം. അതേസമയം സകാമകർമ്മമാണെങ്കിലോ, ഞാനിപ്പോ എന്റെ കുട്ടികളെ വളർത്തുന്നു, ആ കുട്ടികൾ എന്നെ വലുതായി കഴിയുമ്പോൾ അവരെന്നെ നോക്കണം എന്നൊക്കെ വിചാരിച്ച് നമ്മൾക്ക് തിരിച്ച് റെസിപ്രോക്കേഷൻ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ സാലറി എക്സ്പെക്ട് ചെയ്യുന്നത്, ഇതെല്ലാം ഫലം എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണ് സകാമകർമ്മം എന്ന് പറയുന്നത്. സകാമകർമ്മം കൊണ്ട് നമ്മളെ തന്നെ ഈ ഭൂമിയിൽ ഭൗതിക ലോകത്തിൽ നമ്മൾ ബന്ധിപ്പിക്കും നമ്മളെ. അതേസമയം നിഷ്കാമകർമ്മം എല്ലാം ഭഗവാന്റെ ഇച്ഛ, ഭഗവാൻ തരുന്നതാണ്. എനിക്ക് ഭഗവാന്റെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം എന്ന് പറയുന്നത് ചെയ്യുമ്പോഴോ നമ്മൾ ഇതിൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇന്നലെ ഭഗവാൻ അർജുനനോട് പറഞ്ഞതുപോലെ തന്നെ ലാഭമോ നഷ്ടമോ പരാജയമോ ഒന്നും നീ നോക്കണ്ട അർജുന, നീ ജസ്റ്റ് നിന്റെ ഡ്യൂട്ടി ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, അതെല്ലാം അതുകൊണ്ട് നിനക്ക് പാപമൊന്നും ബാധിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അത് തന്നെയാണ് എന്ത് നിഷ്കാമകർമ്മം എന്ന് പറയുന്നത്. പിന്നെയുള്ളത് അകർമ്മം എന്ന് പറയുന്നത്. അകർമ്മം നമ്മൾ ചെയ്യുന്ന ഉപാസനയാണ്. നമ്മൾ ചെയ്യുന്ന എന്തും ജപവും, നമ്മൾ ഒരു മാല കെട്ടി ഭഗവാനെ ചാർത്തിയാലും, നമ്മൾ ചന്ദനത്തിരി കത്തിച്ചാലും, ദീപം കത്തിച്ചാലും, എന്തു തന്നെയാണെങ്കിലും നമ്മൾ ജപിക്കുന്ന ഒരു മണിയാണെങ്കിൽ പോലും അത് അകർമ്മം എന്നുള്ളതിൽ പെടും. അതിന് നല്ലതോ ചീത്തയായിട്ടുള്ളതല്ല, അതിനേക്കാളും ഹയർ ആയിട്ടുള്ള ലെവലിലുള്ളതാണ് അകർമ്മം എന്ന് പറയുന്നത്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അകർമ്മം കൂടുതൽ കൂടുതൽ ചെയ്തു കൊണ്ടുവരിക. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മൾ ചെയ്ത് കൂട്ടിയ പ്രാരബ്ധ കർമ്മങ്ങൾ, സഞ്ചിത കർമ്മം എന്ന് പറയുന്ന എത്രയോ ജന്മങ്ങളായിട്ട് നല്ലതും ഉണ്ടാവും ചീത്തയും ഉണ്ടാവും. എന്തു തന്നെയാണെങ്കിലും നമ്മൾ അത് അനുഭവിക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഷുവർ ആയിട്ടും നമ്മളൊരു ജന്മം എടുക്കേണ്ടി വരും. മനുഷ്യനായിട്ട് വേണമെന്നില്ല, ആനിമലായിട്ടോ വൃക്ഷമായിട്ടോ എന്തെങ്കിലും. അതിൽ നിന്നുള്ള ഒരു മോചനമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ അകർമ്മം കൂട്ടി കൊണ്ടുവരിക. പിന്നെയുള്ളത് മൂന്നാമത്തേത് വികർമ്മം എന്ന് പറയുന്നത്. ഈ വികർമ്മം നമ്മൾ ചെയ്തു കൂടാത്ത കാര്യങ്ങളാണ്. സ്ത്രീകളെ ഉപദ്രവിക്കുക, കള്ളു കുടിക്കുക, ശാസ്ത്രങ്ങളിൽ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതിനെയാണ് വികർമ്മം എന്ന് പറയുന്നത്. ഇത്രയും 3 കാര്യങ്ങൾ മനസ്സിലായോ? സ്വകർമ്മം, വികർമ്മം, അകർമ്മം. സ്വകർമ്മം 2 തരം, നിഷ്കാമകർമ്മം, സകാമകർമ്മം. പിന്നെ വികർമ്മം ചെയ്യരുതാത്തത് അകർമ്മം, നമ്മളുടെ ഉപാസന. 2 വഴിയാണ് നമ്മളുടെ മുമ്പിലുള്ളത്. മനുഷ്യരായിട്ട് നമ്മൾ പിറന്നിട്ടുണ്ടെങ്കിൽ 2 വഴി നമ്മൾക്കുണ്ട്. ആനിമൽസിനാണെങ്കിൽ ഉപാസനയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാം. നമ്മൾക്ക് അവരുടെ നാവ് കൊണ്ട് അത് ഉച്ചരിക്കാൻ സാധിക്കില്ല, പക്ഷെ നമ്മളെ കൊണ്ട് അത് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് 2 വഴികളാവുന്നത്. ഒന്ന് വാസനയുടെ വഴി, രണ്ടാമത്തേത് ഉപാസനയുടെ വഴി. വാസന എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇഷ്ടപ്രകാരം സെൽഫ് ഗ്രാറ്റിഫിക്കേഷൻ, നമ്മളുടെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നത്. അത് നമ്മളെപ്പോഴും ധോഗതിയിലേക്കാണ് കൊണ്ടുപോവുക. അതേസമയം ഉപാസനയുടെ വഴിയാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിലോ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ചെയ്യുകയും ചെയ്യാം. അതെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഉപാസനയാക്കി മാറ്റാം. നമ്മളുടെ ജീവിതം തന്നെ ഭഗവാന് വേണ്ടിയിട്ടുള്ള ഉപാസനയായിട്ട് നമ്മൾക്ക് മാറ്റാം. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങി നമ്മൾ ഈ ഒരു ലൈഫ് ന്യൂ ഡേ നമ്മൾക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈശ്വര ഞാൻ രാത്രി മുഴുവനും സേഫ് ആയിട്ട് ഉറങ്ങി, അങ്ങയുടെ കൈകളിൽ ഞാൻ ഉറങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുക. ആ മൊമെന്റ്, ആ രാത്രി നമ്മൾ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. ഇനി ഇന്നത്തെ ദിവസം ഭഗവാൻ എനിക്ക് തന്നിരിക്കുന്ന കഴിവെല്ലാം അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാൻ പോകുന്നു, അതിനുവേണ്ട ശക്തി തന്ന് അതിനുവേണ്ട അനുഗ്രഹം തന്നുകൊണ്ട് ഭഗവാനെ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്, കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഓരോ മൊമെന്റും ഇപ്പൊ 24 hours എന്നുള്ളത് ഭഗവാനിൽ തന്നെ സമർപ്പിതമാക്കിക്കൊണ്ട് നമുക്ക് ലൈഫ് ചെയ്യാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? അപ്പൊ നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാവില്ല. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചിട്ടുണ്ട്. അഥവാ നമ്മൾക്ക് എന്തെങ്കിലും
ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾക്ക് എന്ത് സംഭവിക്കും, നമ്മൾക്കത് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ആ ഒരു ധാരണയിൽ നമുക്ക് മുൻപോട്ട് പോകാം. കർമ്മയോഗം എന്ന് പറയുന്ന ലെസൺ അർജുന ഉവാചം ധ്യായസി ചേത് കർമ്മണസ്തേ മതാബുദ്ധിർജനാർദ്ദന തക്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. എന്താണ് ജനാർദ്ദന? പഞ്ചജനൻ എന്ന അസുരനെ കൊന്നതുകൊണ്ടാണ് ഭഗവാന് ജനാർദ്ദനൻ എന്ന പേര് കിട്ടിയത്. പഞ്ചജനൻ എന്ന അസുരൻ ഭഗവാന്റെ ശംഖായിരുന്നു. അപ്പം ശംഖായിരുന്ന സമയത്ത് ഭഗവാൻ എപ്പോഴും ശംഖൂതും. ആ സമയത്ത് ശംഖൂതുന്ന സമയത്ത് പാഞ്ചജന്യത്തിന് വളരെയധികം ഇതുണ്ടായി, ഒരു അഹങ്കാരം ഉണ്ടായി. ലക്ഷ്മി ദേവിയെക്കാളും ഭഗവാന്റെ അധരപാനം ചെയ്യുന്നത് ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഹങ്കാരം ഉണ്ടായ സമയത്ത് മഹാലക്ഷ്മി അസുരനാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശപിച്ചു. അപ്പം ഭൂമിയിൽ വന്ന് അസുരനായിട്ട് പിറന്നു. അതിനുശേഷം ഇത് ഭഗവാന്റെ സാന്ദീപനി മഹർഷിയുടെ മകനെ തട്ടിക്കൊണ്ടുപോയി, എന്നിട്ട് സമുദ്രത്തിനുള്ളിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു. ആ സമയത്ത് ഭഗവാൻ പോയിട്ട് പഞ്ചജനൻ എന്ന അസുരനെ കൊന്ന് പാഞ്ചജന്യം എന്ന ശംഖ തിരിച്ചെടുത്തു. അതുകൊണ്ടാണ് ഭഗവാനെ ജനാർദ്ദന എന്ന് പറയുന്നത്. കേശവ എന്ന് പറഞ്ഞാൽ കേശി എന്ന അസുരൻ കുതിരയുടെ രൂപത്തിൽ വന്ന അസുരനാണ് കേശി. ഭഗവാൻ കൊന്നത് കൊണ്ടാണ് കേശവ എന്ന് പറയുന്നത്. ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ നമുക്ക് തന്നെ അറിയാം, ഫലം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെക്കാളും എന്തിനേക്കാളും ശ്രേഷ്ഠമാണ് ബുദ്ധി. ബുദ്ധി കൊണ്ട് നമ്മൾ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തിനാ പിന്നെ യുദ്ധത്തിൽ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നത്? കർമ്മം ചെയ്യാതിരിക്കുന്നതല്ലേ, ബുദ്ധിപൂർവ്വം മാറുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുന്നു. അർജുനൻ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. വ്യാമിശ്രേണേവ വാക്യന് 2 തരം മീനിങ്സ് കൊണ്ട് ഭഗവാനെ നീ എന്റെ ബുദ്ധി മോഹയസീവമേ, മോഹിപ്പിക്കുന്നു ഭഗവാനെ നീ എന്നെ. തദേകം, അതുകൊണ്ട് ഒന്ന് പറയൂ. തത് ഏകം, വധ വധ എന്ന് പറഞ്ഞാൽ പറയൂ. നിശ്ചയിച്ചിട്ട് ഒന്ന് പറഞ്ഞു തരൂ. യേന ശ്രേയോ ഹമാപ്നുയാം, എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണെന്നൊന്ന് പറഞ്ഞു തരൂ. കർമ്മം ഉപേക്ഷിക്കുകയാണോ ചെയ്യേണ്ടത്, അതോ കർമ്മം ഞാൻ ചെയ്യുകയാണോ ചെയ്യേണ്ടത്? എന്താണ് ചെയ്യേണ്ടത് ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പം ഭഗവാൻ പറയുന്നു, ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ നച സന്യസനാദേവ സിദ്ധിം സമധി ഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. അപ്പം ഭഗവാൻ പറയുന്നു, സന്യാസം, നമ്മൾക്കിപ്പം വീട്ടിലെ പെൺകുട്ടികൾ വളർന്നു വരുന്നു, അതല്ലെങ്കിൽ പൈസ ഇല്ല, അതല്ലെങ്കിൽ ദാരിദ്ര്യമാണ്, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ചിലവരെങ്കിലും കാഷായ വസ്ത്രമൊക്കെ ഇട്ടിട്ട് നമ്മള് ഹിമാലയത്തിലൊക്കെ പോകും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. അങ്ങനെ പോകുന്നതിനെ സന്യാസം എന്നല്ല പറയുന്നത്. കപട സന്യാസിമാരാണ് അങ്ങനെ പോകുന്നത്. സ്വന്തം ഡ്യൂട്ടി നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ടും നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യമാണ് സന്യാസം എന്ന് പറയുന്നത്. അതിന് കാഷായ വസ്ത്രം തന്നെ വേണമെന്നില്ല. നമ്മളുടെ മാനസിക മൈൻഡ് സെറ്റാണ് സന്യാസം എന്ന് പറയുന്നതും ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്നതും. അല്ലാതെ നമ്മള് സന്യാസി എന്ന് പറഞ്ഞിട്ട് എവിടേക്കെങ്കിലും പോയി കാഷായ വസ്ത്രം കൊടുത്ത് പോകുന്നതല്ല എന്ന് പറയുന്നു ഭഗവാൻ. തന്റെ സ്വന്തം ഡ്യൂട്ടി ചെയ്യാതെ ആരെവിടെ പോയാലും അവര് കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. യജ്ഞാർത്ഥാ കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘ സമാചര. കർമ്മം എങ്ങനെയായിട്ട് ചെയ്യണം? ഭഗവാൻ തന്നെയാണ് ഓരോരുത്തരിലും, നമ്മുടെ ഹസ്ബൻഡ് ആണെങ്കിലും വൈഫ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും അമ്മ അച്ഛൻ കാണുന്ന പട്ടി പൂച്ച തുടങ്ങിയ എല്ലാവരിലും ഇരിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. സെയിം ആത്മാവ്, സെയിം ആണ് പരമാത്മാവുമായിട്ട് ഇരിക്കുന്നത്. അപ്പം അവരെല്ലാവരും ഭഗവാൻ തന്നെയാണ്. അവരെല്ലാവരും ഓരോ തരത്തില് രൂപമെടുത്ത് റോളെടുത്ത് വന്നിരിക്കുകയാണ് സ്വന്തം കർമ്മം അനുഭവിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്. അതുകൊണ്ട് തന്നെ ആർക്കെന്ത് കൊടുത്താലും അത് വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ധർമ്മത്തിലിരിക്കുമ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓരോരുത്തരും എന്റെ സർവീസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ തന്നെയാണ് ഓരോ രൂപത്തില് വന്നിരിക്കുന്നത്. ഞാൻ എന്റെ ഡ്യൂട്ടി വളരെ ഭംഗിയായിട്ട് ചെയ്യുക എന്ന രൂപത്തിൽ വേണം നമ്മൾ അത് ചെയ്യാൻ. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾക്ക് ആരോടെങ്കിലും വൈരാഗ്യമുണ്ട്, ദേഷ്യം വന്നു, ആരെങ്കിലും നമ്മളെ 2 വാക്ക് പറഞ്ഞത് നമുക്ക് ഇതുവരെ മറക്കാൻ പറ്റിയിട്ടില്ലാണെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് നെക്സ്റ്റ് ഒരു ജന്മം നമ്മൾ എടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക? നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിൽ വെക്കാതിരിക്കുക, അറ്റാച്ച്ഡ് ആകാതിരിക്കുക. എഫെക്ഷൻ ആകാം എല്ലാവരോടും, അതേസമയം അറ്റാച്ച്ഡ് ആകാതിരിക്കുക.
കുന്തിപുത്ര നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭഗവാനെ പ്ലീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഞാനിപ്പം കുഞ്ഞുങ്ങളെ വഴക്ക് പറയുകയാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് വഴക്കുണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഭഗവാന് സന്തോഷമാണോ ഉണ്ടാവുക, ദേഷ്യമാണോ ഉണ്ടാവുക? അപ്പൊ അത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് ഒരാളോട് എന്നുള്ളത്. ഇത് ലൈഫ് മാനുവൽ ആണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ലൈഫിലേക്ക് കൊണ്ടുവരിക. ഇത് നമ്മൾ ലൈഫിലേക്ക് ആചരിക്കുക എന്ന് പറയുന്നതിനെയാണ്. ഭഗവത്ഗീത നമ്മൾ ജസ്റ്റ് കേട്ടാൽ മാത്രം പോരാ, നമ്മൾ ആചരിക്കുക. എന്നാൽ മാത്രമേ നമ്മൾക്കത് ഫലം സിദ്ധിക്കുള്ളൂ. നമ്മൾക്ക് നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കുക. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്തെന്നും ബന്ധമുക്തനായിരിക്കാം. നമ്മൾ ഓഫീസിൽ പോയി വർക്ക് ചെയ്യുമ്പോഴും എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് എല്ലാ നേരവും ഒന്നും ഭഗവാനെ ധ്യാനിക്കാൻ നമ്മൾക്ക് സാധിച്ചില്ലെങ്കിൽ പോലും, ഭഗവാനെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഇന്നത്തെ ദിവസം എന്റെ ഡ്യൂട്ടി ഞാൻ ഇന്ന് ചെയ്യാൻ തുടങ്ങിയാണ്, ഇതെല്ലാം ഭഗവാനെ നന്നായിട്ട് ചെയ്യാനുള്ള കഴിവ് തരിക, കൂടെ ഉണ്ടാവുക, ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ഞാൻ ചെയ്യാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞ് ചെയ്യുക. ലാസ്റ്റ് നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞ് ടേബിളെല്ലാം ക്ലീൻ ചെയ്യുന്ന സമയത്ത് അപ്പോഴും നമ്മൾ പറയുക, ഭഗവാനിന്റെ കഴിവനുസരിച്ച് ഞാൻ ചെയ്തു കഴിഞ്ഞു, അത് നിന്റെ തൃപ്തിക്കായിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഓരോ സെക്കൻഡ് ടു സെക്കൻഡ് നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും ബന്ധമുക്തനാകാതിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് തന്നെ നെക്സ്റ്റ് ലൈഫ് നമ്മൾ എടുക്കേണ്ടി വരും, എത്രയോ ജന്മങ്ങൾ എടുക്കേണ്ടി വരും. അപ്പം യജ്ഞശിഷ്ടാശന സന്തോ മുച്ചന്തേ സർവത്തിൽ വിഷയ ഭുഞ്ചതേ തേത്വകം പാപായ പചത്യാത്മകാരണാത്. ഭഗവാൻ പറയുന്നു, യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് 2 തുള്ളി തീർത്ഥമാണ് നമുക്ക് കിട്ടുക. അതല്ലെങ്കിൽ ഒരു അവലോ മലരോ അല്ലെങ്കിൽ ഒരു കഷ്ണം പഴമായിരിക്കും കിട്ടുക. എന്താണ് അതിന്റെ ഫലം എന്ന് പറയുന്നത്? യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന ഭഗവാന് നിവേദിക്കുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് നമ്മൾ സർവ പാപങ്ങളിൽ നിന്നും എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ കൂട്ടിവെച്ചിരിക്കുന്ന പാപങ്ങളൊക്കെ മുക്തിയാകും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അമ്പലത്തിൽ പോയി തീർത്ഥം കുടിക്കുക, പ്രസാദം കഴിക്കുക, താഴെയൊന്നും ഇടാതെ കഴിക്കുക എന്ന് പറയുന്നത്. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഭുഞ്ചതേ തേത്വകം പാപായ പചത്യാത്മകാരണാത്. അത് എന്തുകൊണ്ടാണ് നമ്മൾ പാപം എന്ന് പറയുന്നത്? നമ്മൾ എന്താണെങ്കിലും ഭഗവാന് നിവേദിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം കഴിക്കുക. ഇപ്പൊ കിച്ചണിൽ വെച്ചിട്ട് നമ്മളിപ്പോ എല്ലാം പൂജാ റൂമിൽ കൊണ്ടുപോയി വെക്കുവാനില്ല, നമ്മൾ ചെയ്യുമ്പോൾ തന്നെ മനസ്സോടെ കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് ചെയ്യുക. അത് മാത്രമല്ല, നമ്മളിപ്പോ ഓഫീസിലോ എവിടെയെങ്കിലും പോകുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഫസ്റ്റ് കഴിക്കുന്നതിന് മുൻപ് തന്നെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കഴിക്കുക, കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് കഴിക്കുക. അപ്പൊ അത് നിവേദ്യമായി മാറി. നിവേദ്യം കഴിക്കുമ്പോൾ നമ്മളുടെ പാപമാണ് നശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇസ്കോൺ ടെമ്പിൾസിലൊക്കെ ഈ രീതിയിലാണ് എല്ലാ ഐറ്റംസും വെച്ച് അതിൽ തുളസിയിലിട്ടിട്ടാണ് ഇസ്കോൺ ടെമ്പിൾസിൽ മാത്രമല്ല എല്ലാ അമ്പലങ്ങളിലും ഇതുപോലെയാണ് നിവേദ്യം ഉണ്ടാക്കുന്നത്. പ്രസാദം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ മഹാപ്രസാദം എന്ന് പറയും. നമ്മൾ നിവേദിക്കുന്ന ഭഗവാന് വേണ്ടിയിട്ട് ഓഫർ ചെയ്യുന്നതിനെ നിവേദ്യം എന്ന് പറയും. അതിനുശേഷം അത് തിരിച്ചു കിട്ടുമ്പോൾ പ്രസാദം എന്ന് പറയും. അതെല്ലാവരുമായിട്ട് ഡിവൈഡ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിക്കുമ്പോൾ അതിനെ മഹാപ്രസാദം എന്ന് പറയും. മഹാപ്രസാദത്തിനാണ് കൂടുതൽ ഫലം എന്ന് പറയുന്നത്. എന്താണ് സംഭവിക്കുക? നമ്മുടെ പാപമാണ് നശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ തീർത്ഥം വളരെ ഭക്തിയോടുകൂടി കഴിക്കുക. തിരുമേനി അവിടെ ചൊല്ലിക്കൊണ്ട് ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് അത് തരുന്നത്. കാലം മൃത്യുമദനം സർവ്വവ്യാധി വിനാശനം സർവ്വദുഃഖോപശമനം വിഷ്ണുപാദോദകം ശുഭം. അകാല മൃത്യുമദനം, അകാല മൃത്യുവിൽ നിന്ന് രക്ഷിക്കുന്നതാണ് തീർത്ഥം എന്ന് പറയുന്നത്. അകാല മൃത്യുമദനം സർവ്വവ്യാധി വിനാശനം, എല്ലാ വ്യാധികളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതാണ്. സർവ്വദുഃഖോപശമനം, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചനം തരുന്നതാണ്. വിഷ്ണു പാദോദകം ശുഭം എന്ന് പറഞ്ഞുകൊണ്ടാണ്, പാദോദകം വിഷ്ണുവിന്റെ പാദങ്ങൾ കഴുകിയ വെള്ളം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് കഴിക്കേണ്ടത്. അപ്പം നിവേദ്യം എന്ന് പറഞ്ഞതുകൊണ്ട് നാരദ മഹർഷി ഒരു ദിവസം ഇത് വൈകുണ്ഠത്തിലേക്ക് പോയി. അപ്പം ആ സമയത്ത് ഭഗവാൻ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മഹാവിഷ്ണു ചോറുണ്ട്, ലഡു ഉണ്ട്, തൈരൊക്കെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഭഗവാൻ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നാരദര് ചോദിച്ചു, എനിക്ക് ഇത്തിരി പ്രസാദം തരുവോ ഭഗവാനെ എന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, ഇല്ല,
ലക്ഷ്മി ദേവിന്ന് നല്ല ടേസ്റ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, എനിക്കിത് ഫുള്ള് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പം സാധാരണ നമ്മൾ എന്താ ചെയ്യുക, അച്ഛനെ ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും തരണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം അമ്മയെ നോക്കും. അപ്പം മഹാലക്ഷ്മിയെ നോക്കി നാരദർ. അപ്പം മഹാലക്ഷ്മി എന്ത് ചെയ്തു, മഹാലക്ഷ്മിക്ക് എല്ലാ കുട്ടികളോട് എല്ലാവരോടും വാത്സല്യാണ്, അമ്മയാണ്. അപ്പം മഹാലക്ഷ്മി എന്ത് ചെയ്തു, ഗരുഡ ഭഗവാനോട് പറഞ്ഞു ഈ സൈഡിലോട്ട് വന്ന് നിൽക്കൂ എന്ന് പറഞ്ഞു. ഗരുഡ ഭഗവാൻ വേഗം ഈ സൈഡിലേക്ക് വന്ന് നിന്ന സമയത്ത് മഹാവിഷ്ണു വേഗം തിരിഞ്ഞു നോക്കി, ആരെ വന്നിരിക്കണേന്ന് നോക്കി. ആ സമയത്ത് മഹാലക്ഷ്മി കുറച്ച് പ്രസാദം എടുത്തിട്ട് നാരദർക്ക് കൊടുത്തു. എന്നിട്ട് നാരദർ അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നാരദർക്ക് ആ എക്സ്റ്റസി എന്ന് പറയുന്നത്, വളരെയധികം സന്തോഷം എന്ന് പറയുന്നത് സഹിക്കാൻ വയ്യാണ്ടായി. എന്നിട്ട് നൃത്തം ചെയ്യാൻ തുടങ്ങി, നാരായണ നാരായണ ജപിച്ചുകൊണ്ട്. അവസാനം അത് വിരലൊക്കെ ഇങ്ങനെ നക്കിക്കൊണ്ട് ഡാൻസ് ചെയ്തിങ്ങനെ വേറെ ലോകത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേക്കും കൈലാസത്തിന്റെ മുകളിലൂടെ പോകുന്ന സമയത്ത് ശംഭുവിനെ കണ്ടു. രുദ്രൻ ചോദിച്ചു, എന്താ മഹർഷി ഇത്രയധികം ഹാപ്പിനെസ് എന്താണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പ്രസാദം കിട്ടിയതാ മഹാവിഷ്ണുവിന്റെ എന്ന് പറഞ്ഞു. അത് കഴിച്ചപ്പോ തുടങ്ങിയതാ എനിക്ക് ഇങ്ങനെ ഒരു സന്തോഷം, അതുകൊണ്ടാണ് ഡാൻസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. നമ്മളാണെങ്കിലോ ആരെങ്കിലും നക്കിയ കൈയാണെങ്കിലും നമുക്ക് അറപ്പ് തോന്നും. അതേസമയം ശിവൻ എന്ന് പറയുന്നത് എത്രത്തോളം ഹമ്പിളാണെന്ന് നോക്കൂ. ശിവൻ പറഞ്ഞു, എനിക്ക് ഇത്തിരി തരുവോ മഹർഷി എന്ന് പറഞ്ഞപ്പോഴേക്കും നാരദ മഹർഷി പറഞ്ഞു, ഞാൻ ഫുള്ള് കഴിച്ചു ഇന്നല്ലോ എന്ന് പറഞ്ഞു. നോക്കൂ എന്ന് പറഞ്ഞപ്പോഴേക്കും 1 മണി ഇത് ചോറ് കണ്ടു. അതെടുത്തിട്ട് ശിവൻ അത് കഴിച്ചു, വളരെ ടേസ്റ്റ് ആയിട്ട് കഴിച്ചു. അതിനുശേഷം രുദ്രനും അതുപോലെ തന്നെ താണ്ഡവം തുടങ്ങി. ഹാപ്പി ആയിട്ട് പാർവതി ദേവി അകത്തുനിന്ന് വന്നു. ഇതെന്താ ഇവിടെ ഡാൻസ് എന്ന് ചോദിച്ചു. എന്താ ഇത്ര സന്തോഷം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞങ്ങൾക്ക് മഹാവിഷ്ണുവിന്റെ പ്രസാദം കിട്ടി, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പം പാർവതി ദേവി പറഞ്ഞു, എനിക്കും വേണം, എന്റെ കുട്ടികൾക്കും വേണം എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് ഞങ്ങളുടെ തീർന്ന കയ്യിലൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് പാർവതി ദേവി മെഡിറ്റേറ്റ് ചെയ്തു മഹാവിഷ്ണുവിനെ. എന്നിട്ട് മഹാവിഷ്ണു പ്രത്യക്ഷമായി. എന്നിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും പാർവതി ദേവി പറഞ്ഞു, എനിക്കും എന്റെ കുട്ടികൾക്കും വേണം പ്രസാദം എന്ന് പറഞ്ഞു. അപ്പം മഹാവിഷ്ണു പറഞ്ഞു, ഷുവറായിട്ടും കലിയുഗത്തില് ഞാൻ ജഗന്നാഥ സ്വാമിയായിട്ട് പുരിയിൽ വരും. ആ സമയത്ത് നീ വിമലാദേവി എന്ന പേരിൽ എന്റെ ശ്രീകോവിലിന് തൊട്ട് മുൻപിൽ തന്നെ ഉണ്ടാവണം. എനിക്ക് നിവേദിക്കുന്ന എല്ലാ പ്രസാദവും നിന്റെ അടുത്ത് കൊണ്ടുവന്ന് നീ അനുഗ്രഹിച്ചാൽ മാത്രമേ ബാക്കിയുള്ള പ്രജകൾക്ക് അത് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ഭക്തജനങ്ങൾക്ക് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോഴും പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ പ്രസാദം എന്ന് പറയുന്നത് തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഈക്വൽ ആണ് ഭഗവാന്റെ പ്രസാദവും ഭഗവാന്റെ നാമവും രൂപവും എല്ലാം ഒന്ന് തന്നെയാണ്. ഈക്വൽ ആണ് മഹിമ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ പാർവതി ദേവി അവരുടെ വിമലാദേവി എന്ന പേരില് ഒറീസ പുരിയില് ജഗന്നാഥ സ്വാമിയുടെ തൊട്ടപ്പുറത്ത് ശ്രീകോവിലിനുള്ളിലുണ്ട്. അവിടെ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ കിച്ചണാണ് പുരി എന്ന് പറയുന്നത്. അവിടെ ബിഗ്ഗസ്റ്റ് കിച്ചൺ ഇൻ ദ വേൾഡ് എന്ന് പറയുന്നതാണ്. എത്രയോ ലക്ഷം പേർക്കാണ് പ്രസാദം ഉണ്ടാക്കുന്നത്. ആ പ്രസാദമെല്ലാം വിമലാ ദേവിയുടെ മുൻപിൽ കൊണ്ടുപോയി അനുഗ്രഹിച്ചതിന് ശേഷമാണ് പ്രജകൾക്ക് കൊടുക്കുന്നത്, ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നത്. ഇത് 7 പോട്ട് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്, മുകളിലേക്ക് വെച്ചിരിക്കുന്നത്. അങ്ങനെയാ അവിടെ പാകം ചെയ്യുന്നത്. 5000 പേരാണ് അവിടെ പാകം ചെയ്യാനായിട്ടുള്ളത്. എത്ര പേര് വന്നാലും അവിടെ പ്രസാദം ഒട്ടും കുറയില്ല, അതേസമയം ഒട്ടും ബാക്കി വരികയുമില്ല. അപ്പം നമ്മള് പ്രസാദം കഴിക്കുമ്പോൾ നമ്മളുടെ പാപമാണ് പോകുന്നത്. അപ്പം ഇത് അല്ലാതെ നമ്മൾ കഴിക്കുമ്പോഴോ നമ്മൾ നമ്മളുടെ പാപത്തെയാണ് ഭുജിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ കിച്ചണിൽ ഉണ്ടാക്കാവൂ. അതെല്ലാം ഭഗവാനെ നിവേദിച്ച് കഴിഞ്ഞതിന് ശേഷം, അറ്റ്ലീസ്റ്റ് മനസ്സുകൊണ്ട് കൃഷ്ണാർപ്പണം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളത് ഭക്ഷിക്കാനും പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ ഉണ്ടാവുക? പാപം നശിക്കുക മാത്രമല്ല, രോഗങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. അനാഥ് ഭവന്തി ഭൂതാനി 3.14 ഭഗവാൻ പറയുന്നു, അനാഥ് ഭവന്തി ഭൂതാനി. ഭൂതം എന്ന് പറഞ്ഞാൽ ലിവിങ് എൻറ്റിറ്റി, ജീവജാലങ്ങൾ എന്നതാണ്. അന്നാഥ് ഭവന്തി, അന്നം കൊണ്ട് ധാന്യം കൊണ്ടാണ് ജീവിക്കുന്നത് എല്ലാ ജീവജാലങ്ങളും. പർജന്യാദന്ന സംഭവ. പർജന്യം എന്ന് പറഞ്ഞാൽ മഴ കൊണ്ടാണ് അന്നം ഉണ്ടാവുന്നത്, ധാന്യം ഉണ്ടാവുന്നത്. യജ്ഞാത് ഭവതി പർജന്യോ. യജ്ഞം നടക്കുമ്പോഴാണ്, ഹോമത്തിന്റെ
മുകളിലേക്ക് പോകുമ്പോഴാണ്, ആഹുതി കൊടുത്തു കഴിയുമ്പോൾ എല്ലാ ആ ഒരു എയറിലൂടെ ഇതെല്ലാം മിക്സ് ആവുമ്പോഴാണ് എന്തുണ്ടാവുന്നത്, നമ്മളെ വിശ്വസിക്കുന്നത് നമ്മൾക്ക് മഴയുണ്ടാകുന്നത്. യജ്ഞകർമ്മ സമുദ്രവ, യജ്ഞമാണെങ്കിലോ വേദവിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നമ്മളുടെ ലോ ആൻഡ് ഓർഡർ ആണ് വേദം എന്ന് പറയുന്നത്. എന്തു ചെയ്യണം, എന്ത് ചെയ്യണ്ട എന്നുള്ളത് എഴുതി വെച്ചിരിക്കുന്നതാണ് വേദങ്ങളിൽ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു, അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു, യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ആരുണ്ടായത്? ഭഗവാന്റെ നാഭിയിൽ നിന്നാണ്, ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവുണ്ടായിരിക്കുന്നത്. ബ്രഹ്മാവാണ് വേദങ്ങളെല്ലാം പകുത്ത് 4 ഡിവൈഡ് ചെയ്ത് എഴുതി വെച്ചിരിക്കുന്നത്. 4 വിധി പ്രകാരമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യുമ്പോഴും എത്രയോ ആളുകളുടെ എഫേർട്ടാണ് അതിൽ ഉള്ളത്. സൂര്യ ഭഗവാനാണെങ്കിലോ, ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ടുള്ള സൂര്യ ഭഗവാൻ നമ്മൾക്ക് ചൂട് തരുന്നു, പാകത്തിനുള്ള ചൂട് തരുന്നു. അതുപോലെ തന്നെ ഇന്ദ്രദേവനാണെങ്കിലോ മഴ വർഷിക്കുന്നു, മഴ തരുന്നു നമ്മൾക്ക്. അതിനുശേഷം ധാന്യങ്ങൾ ഉണ്ടാവുമ്പോഴും എത്രയോ പേരുടെ എഫേർട്ടിൻ പ്രകാരമാണ് ഇതെല്ലാം നമ്മളുടെ കയ്യിലെത്തുന്നത്. അതെടുത്തിട്ടാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. ആ ഭക്ഷണം നമ്മൾ മാത്രം ഇരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇത്രയും പേര് നമ്മൾ എന്താകും? നന്ദിയില്ലാത്തവരായി മാറും നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ആ നിവേദ്യം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കഴിക്കുക എന്ന് പറയുന്നത്. ഭഗവാൻ തൃപ്തനായി കഴിഞ്ഞാൽ മറ്റെല്ലാ ജീവജാലങ്ങളും അതുപോലെ തന്നെ തൃപ്തരാകും. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഏവം പ്രവർത്തിതം ചക്രം എന്ന് പറയും. ഇത് ചക്രമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത് എന്തും ഭക്ഷണം ഫസ്റ്റ് ഉരുള കഴിക്കുന്നതിന് മുൻപ് എവിടെ ഇരുന്ന് എന്ത് കഴിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുക? കൃഷ്ണാർപ്പണം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുക. ഓക്കെ. യജ്ഞം എന്ന് കർമ്മം എന്ന് പറയുന്നത് സത്യയുഗത്തില് ധ്യാനമായിരുന്നു, തപസ്സാണ് ചെയ്യേണ്ടിയിരുന്നത്. അതില് 1,00,000 വർഷങ്ങൾക്ക് കൂടുതൽ നമ്മൾക്ക് ആയുസ് ഉണ്ടാകും. അപ്പൊ നമ്മൾക്ക് തപസ് ചെയ്യണം. അത് മാത്രമല്ല നമ്മൾക്ക് ധൈര്യം ഉണ്ടായിരുന്നു, ശരീരത്തിന് ബലം ഉണ്ടായിരുന്നു. പുറകിലൂടെ ഒരു പുലി വന്നാലും എലി വന്നാൽ പോലും നമ്മൾ പേടിക്കും. അതുകൊണ്ടാണ് കലിയുഗത്തില് തപസ് പോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പം നമ്മൾക്ക് അതിനുള്ള ധൈര്യവുമില്ല, നമ്മൾക്ക് അതിനുള്ള ആയുസ്സുമില്ല. രാവിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം രാത്രി നമുക്ക് ചപ്പാത്തി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത്രയും ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം ഇത്രയും ശക്തി ആ സമയത്ത് സത്യയുഗത്തിൽ ആളുകൾക്ക് ഉണ്ടായിരുന്നു. അവർക്ക് എത്രയോ ലക്ഷം വർഷം ഫുഡില്ലാതെ തപസ് ചെയ്യാൻ സാധിക്കും. നമ്മളെ കൊണ്ട് അത് സാധിക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ടുള്ള നാമജപം നമ്മൾക്ക് തന്നിരിക്കുന്നത്. ത്രേതായുഗത്തിലെ യജ്ഞമാണ്. ഇപ്പോഴാണെങ്കിലോ നമ്മൾക്ക് വളരെ പ്യൂരിഫൈഡ് ആയിട്ടുള്ള ഗീയോ അല്ലെങ്കിൽ നന്നായിട്ട് മന്ത്രം ചൊല്ലുന്ന ആളുകളോ അതല്ലെങ്കിൽ അതിനനുസരിച്ച് അത് ചെയ്യാൻ പറ്റുന്ന പൈസയോ ധനസ്ഥിതിയോ നമ്മൾക്കില്ല. അതുകൊണ്ട് ത്രേതായുഗത്തില് യജ്ഞമായിരുന്നു. കലിയുഗത്തില് നമുക്ക് യജ്ഞം ചെയ്യാനുള്ള യാതൊരു കഴിവുമില്ല. വളരെ ചെറിയ രീതിയിലാണ് നമ്മൾക്കത് ചെയ്യാൻ സാധിക്കുന്നത്. വർഷത്തിൽ ഒരിക്കൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമമോ അമ്പലത്തിൽ ചെയ്യുമ്പോൾ നമ്മൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അതിനേക്കാളും കൂടുതൽ ധനസ്ഥിതി നോർമൽ ആയിട്ടുള്ള ആളുകൾക്ക് സാധാരണ ഇല്ല. ദ്വാപര യുഗത്തിലാണെങ്കിലോ വിഗ്രഹാരാധനയാണ്. അമ്പലത്തിൽ പോവുക, വിഗ്രഹങ്ങളെ ആരാധിക്കുക എന്നുള്ളത് ഇപ്പോഴും അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ കോവിഡ് വന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലായി അതുപോലും നടക്കാത്ത ദിവസങ്ങളുണ്ട് എന്നുള്ളത്. വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വന്നു, നമ്മൾക്ക് അമ്പലങ്ങളിൽ പൂട്ടിയിട്ടു. അപ്പൊ നമ്മൾക്ക് അറിയാം അതും നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളത്. നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യം എന്താണ്? നാമ സങ്കീർത്തനം. ഓൾറെഡി നമ്മൾക്ക് അറിയാം, ഭാഗവതത്തിൽ പറയുന്നു. 18,000 ശ്ലോകങ്ങളുള്ള ഭാഗവതത്തിന്റെ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറയുന്നത്? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം സ്തം നമാമി ഹരിം പരം. നാമസങ്കീർത്തനം യസ്യ, നാമസങ്കീർത്തനം എന്ന് പറയുന്നത്, നാമം എന്ന് പറയുന്നത് കീർത്തിക്കുക എന്നുള്ളത് ചെയ്താൽ മാത്രമേ നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശനം, പാപങ്ങളെയും നശിപ്പിക്കുന്നതിന് തുല്യമാണ്. നാമം ചെയ്യുന്നത് അതിന് ശക്തിയുള്ളതാണ്. പ്രണാമോ ദുഃഖശമനം. ആരാണോ എന്നെ നമസ്കരിക്കുന്നത് അവരുടെ ദുഃഖശമനമാണ്. ഹരി തന്നെ പറയുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എന്ത് തന്നിരിക്കുന്നത്? നമുക്ക് ഹരിനാമ സങ്കീർത്തനം തന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ആ മന്ത്രം ചൊല്ലുക. എല്ലാവരും ഫസ്റ്റ് ലെവലാണ്. ഒരു മാലയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. കുറെയൊക്കെ പാപങ്ങളൊക്കെ അതിനെ കൊണ്ട് അങ്ങനെ കുറച്ചൊക്കെ തീരും. നമ്മളുടെ സഞ്ചിത പാപങ്ങളൊക്കെ ഇതിൽ കാണുന്നത്. ഹരി
കാളിദാസ് ഠാക്കൂറാണ് 3 ലക്ഷം പ്രാവശ്യമാണ് ഒരു ദിവസം 3 ലക്ഷം പ്രാവശ്യം 22 മണിക്കൂറാണ് ഇവരൊക്കെ ജപിച്ചിരുന്നത്. നമ്മുടെ ഗോസ്വാമിമാരായിട്ടുള്ള നമ്മളുടെ ഗുരുക്കന്മാരാണ് ഇവരെ. ഇതിന്റെ സ്റ്റോറി നമുക്ക് നെക്സ്റ്റ് ഡേ പറയാം. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും പറഞ്ഞിരിക്കുന്നു, നമ്മൾക്ക് നാമസങ്കീർത്തനമാണ് ചെയ്യുന്നത്. കലൗ തത് ഹരികീർത്തനാത്. നമ്മള് സത്യയുഗത്തില് യജ്ഞം ചെയ്യുന്നത്, തപസ് ചെയ്യുന്നത് കൊണ്ട്, ത്രേതായുഗത്തില് യജ്ഞം ചെയ്യുന്നത് കൊണ്ടും, ദ്വാപരയുഗത്തില് വിഗ്രഹാരാധന ചെയ്തുകൊണ്ടും കിട്ടുന്ന ഫലം നമ്മൾക്ക് ജസ്റ്റ് ജപത്തിലൂടെ കിട്ടുന്നു. 10.25 ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നു, ജ്ഞാനം ജപയജ്ഞോസ്മി, ഞാൻ ജപയജ്ഞമാണ് യജ്ഞങ്ങളിൽ വെച്ച്. അപ്പം അത് മാത്രം ചെയ്യുക, നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യം അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ചെയ്യാം. നമ്മളെ കൊണ്ട് സാധിക്കുന്ന അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക. 24 hours കണ്ടിന്യൂസ് പ്രോസസ് ആണ് ഭക്തി എന്ന് പറയുന്നത്. രാവിലെ വിളക്ക് കൊളുത്തി പൂജാ റൂമില്, എന്നിട്ട് അമ്പലത്തിൽ പോയി തൊഴുതു, നമസ്കരിച്ചു, വന്നു, കഴിഞ്ഞു എന്ന് പറയുന്നതല്ല ഭക്തി എന്ന് പറയുന്നത്. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര, എന്നെ ഏതു നേരവും ധ്യാനിക്കുക. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്താ? ഭക്ഷണം കഴിക്കുക. അപ്പോ ഭക്ഷണത്തിന് മുൻപ് തന്നെ ചൊല്ലണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് താങ്ക് യു പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുക, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എഴുന്നേൽക്കുക, രാത്രി മുഴുവനും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് എഴുന്നേൽക്കുക. ഇന്ന് വരാൻ പോകുന്ന ദിവസവും സമർപ്പിച്ചുകൊണ്ട് കുറച്ചു നേരം നാമം ജപിക്കുക. അതിനുശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. എന്നിട്ട് എഴുന്നേറ്റ് പോയിട്ട് നമ്മൾ ഡ്യൂട്ടീസ് ഒക്കെ ചെയ്യുക. ഇതിപ്പോ മാതാജി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചായ കുടിക്കുന്നതിന് മുമ്പ്, ചായ കൊടുക്കുന്നതിന് മുമ്പൊക്കെ ഇരുന്ന് ചൊല്ലണമെന്നില്ല. ആരെ കൊണ്ടും നമ്മളുടെ ഉപാസനയെ ആരെ കൊണ്ടും ചീത്ത വിളിപ്പിക്കരുത്. ഇവൾ ഈ മാല തുടങ്ങിയതിനു ശേഷം, ഈ മാതാജിയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിനു ശേഷം എനിക്ക് സമയത്തിന് ചായ കിട്ടുന്നില്ല എന്നൊന്നും കംപ്ലൈന്റ് ആരും പറയാനിടയാവരുത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഈ ഹസ്ബൻഡിനെ സർവീസ് ചെയ്യുന്നതും കുട്ടികളെ നോക്കുന്നതും എല്ലാം നമ്മളുടെ ഡ്യൂട്ടിയിൽ പെടും. അതിനുശേഷം സമാധാനമായിട്ടിരുന്ന് കുറച്ചു നേരം ജപിച്ചാൽ തന്നെ അതിന്റെ ആ ഒരു ഫുൾ ഡേ എന്ന് പറയുന്നത് നമുക്ക്. അതിനു മുൻപ് നമ്മൾ എന്ത് ചെയ്യുക? നാമാചാര്യന്മാരെ ഇത് സ്മരിക്കുക. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു, ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുൻപ് കലിയുഗത്തില് വന്ന് അവതരിച്ചതാണ് നമ്മൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം തരുന്നതിന് വേണ്ടിയിട്ട്. പ്രഭു നിത്യാനന്ദ പ്രഭു ആണെങ്കിലോ ബലരാമസ്വാമിയുടെ അവതാരമാണ്. ഭഗവാൻ വരുമ്പോ എല്ലാവരും കൂടിയിട്ടാ വരിക, അസോസിയേറ്റ്സ് ഒക്കെ. ശ്രീ അദ്വൈത എന്ന് പറയുന്നത് മഹാവിഷ്ണുവും ശംഭുവും കൂടിയിട്ടുള്ള അവതാരമാണ്. ഗദാധര എന്ന് പറയുന്നത് രാധാറാണിയുടെ അവതാരമാണ്, പുരുഷാവതാരം തന്നെയാണ്. ശ്രീവാസ് പണ്ഡിറ്റ് എന്ന് പറയുന്നത് നാരദ മഹർഷിയുടെ അവതാരമാണ്. ഇത്രയും പേരാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ അസോസിയേറ്റ്സ്. ആദ്യം അത് ചൊല്ലുക. എന്തുകൊണ്ടാ? നമ്മളിപ്പോ ഓരോ മാല ജപിക്കണം എന്ന് പറയുമ്പോൾ ഒരു മണി ചൊല്ലിയാൽ മതി, പിന്നെ നമ്മളുടെ ശ്രദ്ധ വേറെ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും. ഇവരൊക്കെ 3 ലക്ഷം പ്രാവശ്യം ഓരോ ദിവസവും ജപിച്ച് അവസാനം അത്രയും ഫലം എന്ന് പറയുന്ന അത്രയും ആ ഒരു സിദ്ധി ലഭിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ അവരെ പഞ്ചതത്വങ്ങളെ നമ്മൾ സ്മരിച്ചു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുക? നമ്മൾ ചെയ്യുന്ന പാപം ഈ ജപിക്കുന്ന സമയത്ത് നമ്മളുടെ മനസ്സ് എവിടേക്കെങ്കിലും ഒക്കെ പോകുന്നതിന്റെയൊക്കെ അതിന്റെ ആ ഒരു നെഗറ്റിവിറ്റി ഒക്കെ അവര് എടുത്തു കഴിഞ്ഞതിന് ശേഷം പ്യൂരിഫൈഡ് ആയിട്ടുള്ള നാമമാണ് അവര് ഭഗവാനിലേക്ക് സമർപ്പിക്കുക. അതുകൊണ്ടാണ് അവരെ സ്മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഫുള്ളോടെ. ഒരു മണി എന്ന് പറയുന്നത് ഇത്രയും ഫുള്ളാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തുകൊണ്ടാണ് നമ്മൾ ഹരേ രാമ ഫസ്റ്റ് ചൊല്ലാത്തത് എന്ന് ചിലവരെങ്കിലും ചോദിക്കും. അപ്പം അതിന്റെ ഇതെന്താന്ന് വെച്ചാൽ അത് വേദങ്ങളിലുള്ളതാണ്. അപ്പൊ ഇത് ഹരേ കൃഷ്ണ മഹാമന്ത്രം അത് അവര് ഇത് ഇങ്ങനെ തന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് ജസ്റ്റ് നാമസ്മരണയാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. മന്ത്രസ്മരണ എന്ന് പറയുമ്പോൾ നമ്മള് റൂൾസ് ഉണ്ട്. കുളിക്കുക, പൂണൂലിടുക, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് അതൊക്കെ നമ്മൾ ചെയ്യണം. അതേസമയം നാമസ്മരണയ്ക്ക് നമ്മൾക്ക് റൂൾസ് വേണ്ട. അതുകൊണ്ടാണ് ഇത് നമ്മൾ ചൊല്ലുന്നത്, ഇങ്ങനെ ചൊല്ലുന്നത്. അത് മാത്രമല്ല, നമ്മള് ഇത് പാർവതി ദേവി ഒരു ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് പാർവതി ദേവി വിഷ്ണു സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ശിവൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഭക്ഷണം വിളമ്പൂ പാർവതി, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പാർവതി ദേവി പറഞ്ഞു, ഞാൻ വിഷ്ണു സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരിക്കാതെ കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞു.
വിശന്നിട്ട് വയ്യാൻ ശിവൻ പറഞ്ഞു. അപ്പം പാർവതി ദേവി ചോദിച്ചു, കേനോപായന ലഘുനാ വിഷ്ണു നാമ സഹസ്രനാമം, എന്താണ് വിഷ്ണു സഹസ്രനാമം, എത്രയും ലഘുവായിട്ട് എന്താ അതിന് ഒരു മാർഗം, 1000 പേരില്ലേ അത് ചൊല്ലി തീർക്കണ്ടേ എന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, ശിവൻ ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനെ എന്ന് പറഞ്ഞു. നമ്മൾക്ക് അറിയാം വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നവർക്ക് ഇത് രാമനാമത്തിന്, ഒരു രാമനാമം 1000 സഹസ്രനാമത്തിന് തുല്യമാണ് രാമനാമം എന്ന് പറഞ്ഞു. അപ്പോ നമ്മള് 4 പ്രാവശ്യം എടുക്കുന്നുണ്ട് ഇത് രാമ എന്നുള്ള പേര്. അതുകൊണ്ട് തന്നെ ആണ് ഇതിനെ മഹാമന്ത്ര എന്ന് പറയുന്നത്. സഹസ്രനാമം 4 പ്രാവശ്യം ചൊല്ലുന്നതിന് തുല്യമാണ് ഒരു ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മൾക്കത് ജപിക്കണം എന്നുണ്ടെങ്കിൽ കുളിക്കാതെയോ ഒന്നും നമ്മൾക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. നാമസങ്കീർത്തനത്തിന് സമയം നോക്കേണ്ട ആവശ്യമില്ല, സ്ഥലം നോക്കേണ്ട ആവശ്യമില്ല. അപ്പോ അത് മാത്രമല്ല, നമ്മളിപ്പോ കാശിയിൽ പോയി ഗംഗാജലത്തിൽ കുളിച്ചു കഴിഞ്ഞാല് മോക്ഷം എന്ന് പറയും. അവിടെ തന്നെ മരിക്കാനായിട്ട് പോകുന്ന എത്രയോ ആളുകളുണ്ട്. അവിടെ മരിക്കുന്നവർക്കൊക്കെ മോക്ഷം എന്ന് പറയുന്ന കാശിയില്. എന്തുകൊണ്ടാ? അവിടെ മരിക്കാൻ കിടക്കുന്ന സമയത്ത് ആനിമൽ ആണെങ്കിലും, പട്ടിയാണെങ്കിലും, പശുവാണെങ്കിലും, പക്ഷിയാണെങ്കിലും, ഉറുമ്പാണെങ്കിലും അവരുടെ ആ പ്രാണിയുടെ അടുത്ത് വന്നിരുന്നിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്, ശിവൻ വന്നിട്ട് പാർവതി ദേവി സാരിത്തലപ്പ് കൊണ്ട് വീശിത്തരും. എന്നിട്ട് ശിവൻ നമ്മൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രാണ് ചൊല്ലിത്തരുന്നത്. അതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നവർക്ക് അല്ല മരിക്കുന്നവർക്ക് മുക്തി എന്ന് പറയുന്നത്. ഇത്രയും പ്രാധാന്യമുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ എന്ത് ചെയ്യുക? ഗുരുപദേശം നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ട്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു നമ്മളോട് പറഞ്ഞു, പ്രഭുപാദര് പറഞ്ഞു, നമനിഷ്ഠാദ പ്രഭു നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് ചൊല്ലാൻ തുടങ്ങുക. ഓക്കെ, എന്തുകൊണ്ടാണ് നമ്മൾ അതൊക്കെ ചെയ്യേണ്ടത്? യദ്യഥാ ശരതി ശ്രേഷ്ഠ പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. ഒരു അമ്മ എന്താ ചെയ്യുന്നത് അതുപോലെ ആയിരിക്കും കുട്ടികൾ ചെയ്യുക. അതുപോലെ തന്നെ ഒരു യദ്യഥാ ശരതി ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്തു തന്നെ ചെയ്താലും തത്തദേവേതരോ ജനഃ, സാധാരണ ജനങ്ങൾ അയാളെ അനുകരിക്കും. സയത് പ്രമാണം കുരുത്തേ ലോകസ്തനുവർത്തതേ, അതാണ് പ്രമാണമായിട്ട് കരുതി ആ കാര്യങ്ങളൊക്കെയാണ് അങ്ങനെ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. നമ്മളായിരിക്കണം റോൾ മോഡൽ ആകേണ്ടത്. നമ്മളുടെ ചുറ്റുമുള്ളവർക്ക് ആരെയും കാണിക്കാനൊന്നുമല്ല, ജസ്റ്റ് നമ്മൾ നമ്മളുടെ ഉപാസനയുടെ വഴി സ്റ്റാർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഭഗവാനിലേക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ നാമസ്മരണ ചെയ്തു കഴിഞ്ഞാൽ, പ്രഹ്ലാദനോട് ഭഗവാൻ പറഞ്ഞതാ, നരസിംഹസ്വാമി പ്രഹ്ലാദൻ ചോദിച്ചു, ഭഗവാനെ എന്റെ അച്ഛന് മോക്ഷം കൊടുക്കൂ എന്ന് പറഞ്ഞു. നീയാണ് കൊന്നത്, എന്നാൽ പോലും എന്റെ അച്ഛന്റെ മോക്ഷമാണ് പ്രഹ്ലാദൻ ചോദിച്ചു വാങ്ങിച്ചത്, ഇത്രയധികം ദ്രോഹിച്ചതിന് ശേഷവും. അപ്പം ഭഗവാൻ പറഞ്ഞു, നിന്റെ മുൻപിലും പിൻപിലുമുള്ള 21 തലമുറയാണ് പ്രഹ്ലാദ രക്ഷപ്പെടുന്നത്, മോക്ഷം കിട്ടുന്നത് എന്ന് പറഞ്ഞു. നാമസ്മരണ ഒരാള് തുടങ്ങിയാൽ പോലും അയാളുടെ മുൻപോട്ടും പിൻപോട്ടുമുള്ള എത്രയോ തലമുറയാണ് എന്തുണ്ടാവുക? ഉന്നതമായ ആ ഭഗവാന്റെ തൃപാദങ്ങളിൽ എത്തുക. യഥാശരതി ശ്രേഷ്ഠ സതദേവേതരോധന സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. അർജുനൻ പിന്തിരിഞ്ഞോടാൻ പോയ സമയത്ത്, അർജുനൻ പിന്തിരിഞ്ഞോടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ബാക്കിയുള്ള ജനങ്ങളും അതുപോലെ തന്നെയാ ചെയ്യുക. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് നിന്നെ റോൾ മോഡൽ ആയിരിക്കുക എന്ന് പറയുന്നത്. യഥാശരതി ശ്രേഷ്ഠ സതദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. ഭഗവാൻ പറയുന്നു, നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നമേ പാർത്ഥാസ്തി, പാർത്ഥ പൃഥയുടെ പുത്ര, എനിക്ക് യാതൊരു കർത്തവ്യവുമില്ല, ഒന്നും ചെയ്യാനില്ല, ഞാൻ തന്നെയാ ഇതൊക്കെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്, എല്ലാം പരിപൂർണമാണ്. ഭഗവാൻ പൂർണ്ണമത് പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ. അപ്പം ഭഗവാൻ പൂർണ്ണം തന്നെയാണ്, അതിൽ നിന്ന് എമിനേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഓരോന്നും പൂർണ്ണം തന്നെയാണ്. അപ്പം ഭഗവാൻ ഇനി ഒരു ഡ്യൂട്ടിയും ചെയ്യാനില്ല. പക്ഷേ ത്രിഷു ലോകേഷു കിഞ്ചന, 3 ത്രിഷു എന്ന് പറഞ്ഞാൽ 3 ലോകങ്ങളിലും. ഏതൊക്കെയാണ് 3 ലോകങ്ങൾ? ഭൗതിക ലോകം, സ്പിരിച്വൽ വേൾഡ്, നരകലോകങ്ങൾ. ഈ 3 ലോകങ്ങളിലും എനിക്കൊന്നും ചെയ്യാനില്ല. നാനവാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല. ഭഗവാനൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാ? യഥാ ശരതി ശ്രേഷ്ഠ തത്തദേവേതരോധന സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. ഇനി നമ്മളെ കർമ്മം എങ്ങനെയാ നമ്മൾ ചെയ്യുന്നത്? ചില ദിവസം നമ്മൾ ഹാപ്പി ആയിട്ട് രാവിലെ എഴുന്നേൽക്കും, കുളിക്കും, അമ്പലത്തിൽ പോകും, ജപിക്കും,
രണ്ടാമത്തെ ദിവസം നമ്മൾ മാൾസിൽ പോകും, ഷോപ്പിംഗ് ചെയ്യും. മൂന്നാമത്തെ ദിവസം നമുക്ക് തലവേദനയോ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ബെഡിൽ കിടന്ന് കുളിക്കാതെ ഉണ്ണാതെ ഒക്കെ എന്താ ഇതിനൊക്കെ പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മകർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ ദേഹം എന്ന് പറയുന്നത് ഞാൻ എന്ന് വിചാരിച്ചുകൊണ്ട് മോഹിതനായ ജീവാത്മാവ്, ഞാൻ എന്റെ ശരീരം എന്ന് പറയുന്നതും എന്റെ മനസ്സ് എല്ലാം എന്റെ എന്ന് ആത്മാവ് വിചാരിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഞാനാണ് കർമ്മം ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്ന വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. സത്വ ഗുണത്തിലുള്ളപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് കാര്യങ്ങൾ ചെയ്യും. രജോ ഗുണത്തിലാണെങ്കിൽ നമ്മൾ പാർട്ടിക്ക് പോകും, ഫിലിമിന് പോകും, മാൾസിൽ പോകും, ഷോപ്പിംഗ് ചെയ്യും, വേണ്ടാത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടും. അതേസമയം തമോ ഗുണത്തിലാണെങ്കിലോ നമ്മൾ ഒന്നും ചെയ്യാതെ ലേസി ആയിരിക്കും. അപ്പം ഫസ്റ്റില് പറയുന്നത് ബ്രഹ്മാവ് പറയുന്നതാണ്, സ്തുതിക്കുന്നത് ഭഗവാനെ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ് സർവകാരണ കാരണം. ഭഗവാനെ സ്തുതിക്കുകയാണ് ബ്രഹ്മസംഹിതയിലെ ഫസ്റ്റ് ശ്ലോകത്തിലെ ബ്രഹ്മാവ് ഈശ്വര പരമകൃഷ്ണ, ഈശ്വര കൃഷ്ണ, പരമേശ്വരനായിട്ടുള്ള കൃഷ്ണ, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ, സച്ചിദാനന്ദനായിട്ടുള്ള എല്ലാ രീതിയിലും ആനന്ദം തരുന്ന സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ, എല്ലാവരെക്കാളും ആദിയായിട്ടുണ്ടായ ഗോവിന്ദ, സർവകാരണ കാരണം, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറയുന്നു. കൃഷ്ണനെ നമ്മൾ ആ രീതിയിലാണ് സറണ്ടർ ചെയ്യേണ്ടത്. മായയെ സൃഷ്ടിച്ചിരിക്കുന്ന, ത്രിഗുണങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനും നമ്മൾ ഭഗവാനെ തന്നെയാണ് ആശ്രയിക്കേണ്ടത്. ഭഗവാൻ തന്നെ പറയുന്നു, മമമായ ദുരത്യയ ദൈവീശേഷ ഗുണമയി മമമായ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. നമ്മുടെ ത്രിഗുണങ്ങളെ മറികടന്ന് ഭഗവാനിൽ തന്നെ ആശ്രയിക്കുക. മയി സർവാണി കർമാണി, നമ്മളുടെ എല്ലാ ഡ്യൂട്ടീസും എല്ലാ ഡേ ഫുള്ള് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സന്യസി അധ്യാത്മചേതസ, എല്ലാ കാര്യങ്ങളും ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. നിരാശീർ നിർമ്മമോ ഭൂത, നിരാശയോ ആശയോ അല്ലാതെ നിർമ്മമതയോ അതിലേക്ക് ഒരു ആസക്തിയില്ലാതെ ഭൂത്വ യുദ്ധസ്വ വിഗത ജ്വരഹ, പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശമോ അനശ്വതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഭഗവാൻ 3rd ലെസണിലും ഭഗവാൻ പറയുന്നു, എഴുന്നേൽക്കൂ അർജുന, യുദ്ധം ചെയ്യൂ. ഇതില് നീ അതിന് ജയമോ പരാജയമോ ഒന്നും നോക്കണ്ട. മയി സർവാണി കർമാണി, നമ്മളോടും ഉള്ള അഡ്വൈസ് ആണ്. എന്ത് ഡ്യൂട്ടി എന്തും ചെയ്യുമ്പോഴും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം നിനക്കത് പാപമുണ്ടാവില്ല. ഏമേ മതമിതം നിത്യ മനസ്സിഷ്ടന്തി മാനവ ശ്രദ്ധാവന്തോ നസൂയന്തോ മുച്ചന്തേ ചേപി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസരണം ഭഗവാൻ ഇപ്പൊ ഇത്ര നേരം പറഞ്ഞിരിക്കുന്നു കർമ്മത്തെ കുറിച്ച്, അതനുസരിച്ച് സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. മൈ സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ, എല്ലാ കാര്യങ്ങളും എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട് അസൂയ കൂടാതെ, ഒരാൾക്ക് എന്നെക്കാളും കഴിവ് കൂടുതലായിരിക്കും, അതല്ലെങ്കിൽ പണം കൂടുതലായിരിക്കും, ഇതെല്ലാം അവരുടെ കർമ്മഫലമാണ്. അതുകൊണ്ട് അസൂയൊന്നും കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പം ഭഗവാൻ പറയുന്നു, കൺഫ്യൂഷനുള്ള സബ്ജക്റ്റ് ആണ് കർമ്മം എന്ന് പറയുന്നത്. എന്നാൽ പോലും അതിന് ഏറ്റവും ഈസി ആയിട്ടുള്ള വഴി എന്താണ്? എന്തെല്ലാം കൺഫ്യൂഷൻ ഉള്ളതാണെങ്കിൽ പോലും നമ്മള് ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭഗവാനെ അതിനു വേണ്ടിയിട്ട് എന്റെ ഷോൾഡേഴ്സിലെ ആ ഭാരം വഹിക്കാനുള്ള ശക്തി എനിക്ക് തരിക, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനത് ചെയ്യാനായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യുക, കൂടെ ഉണ്ടാവുക എന്ന് പറയുക. അപ്പം നമ്മൾക്ക് അത് മാത്രമല്ല, ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കൃഷ്ണാർപ്പണവും ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിന്റെ യാതൊരു പാപവും ഏൽക്കില്ല. യേത്വേദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമോധാം താൻ വിഘ്നഷ്ടാനചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരുമായി കണക്കാക്കണം. ഭഗവാനെ ഇതെല്ലാം എന്റെ പവറാണ്, എന്റെ ശക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഞാനാണ് വീട് ഭരിക്കുന്നത് അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? ആ പദവി എന്ന് പറയുന്നത് പോകാൻ സെക്കൻഡ്സ് മതി. ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആ പോസ്റ്റിൽ നിന്നും താഴേക്കിടാനായിട്ട് ഭഗവാൻ ജസ്റ്റ് ഒരു സെക്കൻഡ് മതി. അഹങ്കാരം എന്ന് പറയുന്നത് ഭഗവാൻ ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
അതുകൊണ്ട് തന്നെ ഹമ്പിൾ ആയിട്ടിരിക്കുക. തൃണാദപി സുനീചേന, പുല്ലിനെ പോലെ ഹമ്പിൾ ആയിട്ടിരിക്കുക. പുല്ല് ഒരിക്കലും നമ്മൾ തിരിച്ചത് ഒന്നും ദ്രോഹിക്കില്ല. നമ്മൾ എത്ര ചവിട്ടിയാലും പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. എന്റെ പവറോടെയാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്ന് വിചാരിച്ചു നോക്കൂ, നമ്മള് തോറ്റു പോവുകയുള്ളൂ. ദുര്യോധനൻ അവരുടെ സൈഡ് എല്ലാവരും ഈക്വലി എഫിഷ്യന്റ് ആണ്. എല്ലാവർക്കും ഒരേപോലെയുള്ള അറിവുണ്ട് എല്ലാ കാര്യത്തിലും. പക്ഷെ ഒരു അറിവും അവർക്ക് യാതൊരു ഉപയോഗവും ഉണ്ടായില്ല. ലാസ്റ്റ് മൊമെന്റില് അർജുന ഉവാച അഥകേന പ്രയുക്തോയം പാപം ചരതി പുരുഷ. അപ്പൊ നമ്മൾ എന്തിനാ, ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മൾ പാപം ചെയ്യുന്നത് എന്തിനാ കൃഷ്ണ? അനിച്ഛന്നപി വാർഷ്ണേയ, ഇച്ഛയില്ലാതെ ഞാൻ എന്തിനാ അത് ചെയ്യുന്നത്? വാർഷ്ണേയ, വൃഷ്ണികുലത്തിൽ പിറന്നവനെ ബലാദീവ നിയോജിത, ബലത്തോടെ എന്നെ കൊണ്ട് അതെന്തിനാ ചെയ്യിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നു. നമ്മൾക്ക് പാപം ചെയ്യാൻ, എനിക്കിപ്പോ പാപം എന്ന് തന്നെയാണ് അർജുനൻ വിചാരിക്കുന്നത്, ഈ കൊല്ലുന്നതൊക്കെ. അപ്പൊ എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ഞാൻ എന്തിനാ അത് ബലപ്രകാരം ഞാൻ ചെയ്യേണ്ടത്? അപ്പൊ ഭഗവാൻ പറയുന്നു, കാമേശ ക്രോധേശ രജോ ഗുണ സമുദ്ഭവ. കാമമായിട്ട് ആദ്യം തുടങ്ങും, നമ്മൾക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആസക്തി തുടങ്ങും. അതിൽ നിന്ന് ക്രോധം വരും. രജോ ഗുണത്തിൽ നിന്നുണ്ടാകുന്നതാണ് ഇത് രണ്ടും. മഹാശനവും മഹാപാത്മാവിദ്യേന മിഹ വൈരിണം, ഇത് രണ്ടും നമ്മളുടെ ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഫസ്റ്റ് നശിപ്പിക്കണം. എന്താ ഭഗവാൻ പറയുന്നത്? കാമത്തെയും ക്രോധത്തെയും നമ്മൾ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. ഉള്ളിലാണ് നമ്മളുടെ ശത്രു ഉള്ളത്, പുറത്തല്ല ഉള്ളത്. കാമേശ ക്രോധേശ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാത്മ വിദ്യേന മിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോഗുണവുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായിട്ടുള്ള കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്, എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഭഗവാൻ പറയുന്നു, ധൂമേനാം യതി വഹ്നിർയഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭ സദാ തേനേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും, വലിയ പുകയാണെങ്കിൽ അതിനുള്ളിൽ കുറച്ച് തീ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല, ചിലപ്പോ നമുക്ക് അറിയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കണ്ണാടിയിലെ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് റിഫ്ലക്ഷൻ കാണാൻ സാധിക്കില്ല. ഗർഭാശയത്തിനുള്ളിലിരിക്കുന്ന കുഞ്ഞിനെ നമുക്ക് പുറത്തു നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കില്ല. അതുപോലെയാണ് ജീവാത്മാവിനെ കാമം കൊണ്ട്, വ്യത്യസ്ത അളവുകളിലുള്ള കാമം കൊണ്ട് ആവരണം ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അറിയില്ല അയാളുടെ മനസ്സെങ്ങനെയാണ് എന്നുള്ളത്. ജസ്റ്റ് പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവില്ല അയാളുടെ ഉള്ളിൽ എന്താ ഉള്ളത്, ഏത് തരത്തിലുള്ള കാമമാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മോശമായിട്ടുള്ള ബുദ്ധിയാണ് അയാളുടെ ഉള്ളിലുള്ളത്, നമുക്ക് മനസ്സിലാവില്ല. ഇതുപോലെയാണ് എന്തുപോലെ പുക തീനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും അത് ആവരണം ചെയ്തിരിക്കുന്നു. ഇന്ദ്രിയാണി മനോബുദ്ധി രസ്യാധിഷ്ഠാനം ഉച്ചതേ വിമോഹയത്യേഷ ജ്ഞാനം ആവൃത്യ ദേഹിനം. എന്താണ് കാമം എവിടെയാ പോയിരിക്കുന്നത്? ഇന്ദ്രിയങ്ങൾ, നമ്മളുടെ കണ്ണുകൊണ്ട് കാണുക, കാതുകൊണ്ട് കേൾക്കുക, ഇതുപോലെ നമ്മളുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് ആണ് അവിടെയാണ് ഈ ഇതിരിക്കുന്നത് കാമം എന്ന് പറയുന്നത്. പിന്നെ അത് മനസ്സിലേക്ക് പോകും. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ആ ഡ്രസ്സ് എനിക്കത് വേണമായിരുന്നു. പിന്നെ ബുദ്ധി കൊണ്ട് പൈസ ഉണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, പക്ഷെ അത് ബുദ്ധിയെയും നമ്മളുടെ മോഹിപ്പിക്കുന്നു. അപ്പം ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. ഇവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനം, നമ്മളുടെ സ്വതവേയുള്ള ബുദ്ധി നശിച്ച് നമ്മൾ എന്തുണ്ടാവുന്നു? ജീവിതത്തെയെ മോഹിപ്പിക്കുന്നു. നമ്മൾക്ക് മോഹം ഉണ്ടാവുന്നു, ഇതൊക്കെ വേണമെന്നുള്ളത്, നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വേണമെന്ന് തോന്നുന്നത്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്ന് പറയുന്നത്. യസ്മാത്വം ഇന്ദ്രിയാണ്യ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിക്കണം ജ്ഞാനവിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതർഷഭ, ഭരതൻ ഉത്തമനായവനെ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ആദ്യം നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ കണ്ണുകളെ, അല്ലെങ്കിൽ നമ്മുടെ ജിഹ്വ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, നമ്മൾക്ക് ഇഷ്ടമുള്ള സ്മെല്ല്, ഇഷ്ടമുള്ള നമ്മൾക്ക് ത്വക്ക്, സ്പർശം എന്ന് പറയുന്നത്, ഇതിനെല്ലാം നമ്മൾ കൺട്രോൾ ചെയ്യുക. പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. മനസ്സ്, കണ്ണിങ്ങനെ ഓടി പോകും നല്ല ഭംഗിയുള്ള വസ്തുക്കളിലും ആളുകളിലും എല്ലാം. അപ്പം ഇതിൽ നിന്നൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുക, കണ്ണിനെ കൺട്രോൾ ചെയ്യുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന കാമത്തെ നശിപ്പിക്കുക. എല്ലായിടത്തേക്കും ഓടി നടക്കുന്ന ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ കൺട്രോൾ ചെയ്യുക. അപ്പം ഭഗവാൻ മൈൻഡ് കൺട്രോൾ എങ്ങനെയാ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരികയാണ്. ഇന്ദ്രിയാണി പരാണ്യാഹുരിന്ദ്രിയേഭ്യ പരമനഃ മനസ്സസ്തു പരാബുദ്ധിർയോ ബുദ്ധി പരതഃ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. ജഡമായിട്ട് കിടക്കുന്ന അവസ്ഥയെക്കാളും എന്തുകൊണ്ടും നല്ലതാണ് നമ്മൾക്ക് ജീവനുള്ള അവസ്ഥയിലുള്ള ജ്ഞാനേന്ദ്രിയങ്ങൾ.
അതിനേക്കാളും ഉത്കൃഷ്ടമാണ് മനസ്സ് എന്ന് പറയുന്നത്. ബുദ്ധി അതിനേക്കാളും മുൻപിലാണ്. എന്നിട്ടാണ് നമ്മൾ അതിന്റെയും പുറകിലാണ് ആത്മാവിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുക? നമ്മള് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെയാണ്. 5 ഇന്ദ്രിയങ്ങളാണ് നമ്മൾക്കുള്ളത്. 5 ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെയും മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് ബുദ്ധി കൊണ്ട് നമ്മൾ നിയന്ത്രിക്കുക. ബുദ്ധിയാണ് സാരഥി എന്ന് പറയുന്നത്. അപ്പം ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക? കടിഞ്ഞാണിടുക. കടിഞ്ഞാണിട്ടിട്ട് മനസ്സാകുന്ന കടിഞ്ഞാണിനെ ആര് കൺട്രോൾ ചെയ്യുക? ബുദ്ധി കൊണ്ട് കൺട്രോൾ ചെയ്യുക. നമ്മുടെ പുറകിലിരിക്കുന്ന ആത്മാവ്, ഉള്ളിലിരിക്കുന്ന ആത്മാവ് സ്വസ്ഥനായിട്ടിരിക്കും. ഇതാണ് ഭഗവാൻ പറയുന്ന മൈൻഡ് കൺട്രോൾ. എങ്ങനെയാണ് സ്ഥിതപ്രജ്ഞനാവുക എന്നുള്ളത് ഭഗവാൻ ഇന്ന് പറഞ്ഞു തന്നിരിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് എന്നുള്ളത്. എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളെ നമ്മൾ കണ്ണുകൊണ്ടാണെങ്കിലും കാതുകൊണ്ടാണെങ്കിലും ബ്യൂട്ടിയുള്ള കാര്യങ്ങളിലാണ് നമ്മളുടെ മനസ്സ് പോവുക. അപ്പൊ അതിനേക്കാളും ബ്യൂട്ടിയുള്ളത് ആരാണ്? കൃഷ്ണനാണ്. അതിനേക്കാളും ഇത്രയും കഴിവുള്ളതും എല്ലാം ഉള്ളതും കൃഷ്ണനിലേക്ക്. ഈ ഇന്ദ്രിയങ്ങളെ കൃഷ്ണനിലേക്ക് ആകർഷിപ്പിക്കുക. അതാണ് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ഹയർ ടേസ്റ്റിലേക്ക് മനസ്സ് കൊണ്ടുപോവുക. ഇതാണ് ഇന്നത്തെ കർമ്മയോഗം എന്ന ലെസൺ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. മനസ്സിലായോ? മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ആർക്കെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ടോ മാതാജി? ഓക്കെ, ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ഉണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി നേരത്തെ പറഞ്ഞല്ലോ ഭഗവാനെ നിവേദിച്ചിട്ടെല്ലാം കഴിക്കണം. അപ്പൊ നമ്മളെ വീട്ടില് പീരീഡ്സ് ആയി കഴിഞ്ഞാല് എന്ത് ചെയ്യും? പീരീഡ്സ് ആയി കഴിഞ്ഞാലും നമുക്ക് മനസ്സുകൊണ്ട് ധ്യാനിക്കാം, ഭഗവാനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അല്ലാതെ പോയിട്ട് പൂജാ റൂമിലൊക്കെ കൊണ്ടുപോയി വെക്കാനൊന്നും പാടില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സുകൊണ്ട്, തുളസി ഒന്നും എടുത്ത് അതിലിടൊന്നും വേണ്ട, മനസ്സുകൊണ്ട് അർപ്പിക്കുക. അത്ര ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാം. വിളക്കൊന്നും കൊളുത്താൻ പാടില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രമോ അല്ലെങ്കിൽ കൃഷ്ണ കൃഷ്ണ എന്നൊക്കെ ചൊല്ലാം. നമുക്ക് നാമസങ്കീർത്തനം നമ്മളെ കൊണ്ട് ചെയ്യാം. ബാക്കിയൊന്നും ചെയ്യരുത്. മനസ്സുകൊണ്ട് അർപ്പിക്കാം. മനസ്സുകൊണ്ട് നമ്മൾക്ക് യാതൊരു അശുദ്ധിയില്ല. ഭഗവാൻ നമ്മളെ അശുദ്ധിയായിട്ട് കണക്കാക്കുന്നില്ല. പൂജാ റൂമിൽ പോവുക, വേദവിധി പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ അത് അശുദ്ധിയാണ്. അതേസമയം ഭഗവാനും നമ്മളുമായിട്ടുള്ള കണക്ഷൻ ആയിട്ട് അതിന് നമ്മൾക്ക് അതൊന്നും ബാധകമല്ല. ഓക്കെ, ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ആ കർമ്മത്തിനെ പറ്റി ഒന്ന് പറയാമോ? 3 കർമ്മം ഉണ്ടല്ലോ, സ്വകർമ്മം, വികർമ്മം, അകർമ്മം. സ്വകർമ്മം എന്ന് പറയുന്നത് സ്വകർമ്മം നമ്മളുടെ ഡേ ടു ഡേ ഡ്യൂട്ടി ആണ്. നമ്മളിപ്പോ എന്താണോ ഡ്യൂട്ടി ചെയ്യുന്നത്, ഇപ്പൊ അമ്മയായിട്ടോ അല്ലെങ്കിൽ അച്ഛനായിട്ടോ മകനായിട്ടോ എന്ത് തന്നെയാണെങ്കിലും നമ്മൾക്കുള്ള ഡ്യൂട്ടീസ്, അത് ഒന്നും കൂടി ഡിസ്കസ് നമ്മൾക്ക് നാളെ ഒന്നും കൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ജസ്റ്റ് ചെറുതായിട്ട് പറയാം. ആ ഡ്യൂട്ടീസ് എല്ലാം നമുക്ക് ഇപ്പൊ അച്ഛനും അമ്മയും എന്നെ നോക്കി, അപ്പൊ ഞാൻ അവരെയും നോക്കേണ്ടതാണ്. അല്ലെങ്കിൽ എന്റെ കുട്ടികൾ വളർന്നു വരുമ്പോ അവരെന്നെ നോക്കണം എന്നൊക്കെ ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സകാമകർമ്മത്തിൽ പെടും. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ അടുത്ത് എന്തെങ്കിലും, അപ്പൊ അതിൽ നമ്മൾ ബന്ധരാകും. നമ്മൾ നെക്സ്റ്റ് ജന്മം എടുക്കേണ്ടി വരും. നമ്മൾ ഈ ജന്മം തീർത്തില്ല എന്നുണ്ടെങ്കിൽ അതിനെയാണ് സകാമകർമ്മം എന്ന് പറയുന്നത്. അതേസമയം ഇതൊക്കെ എന്റെ ഡ്യൂട്ടിയാണ്, ഭഗവാൻ തന്നിട്ടുള്ളതാണ് എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ ഡേ ടു ഡേ ഡ്യൂട്ടി നിഷ്കാമ കർമ്മമായിട്ട് മാറും. അത് ഭഗവാന് വളരെ ഇഷ്ടമാണ്. അപ്പം ഇതാണ് 2 തരം ഡ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നെയുള്ളത് വികർമ്മമാണ്. വികർമ്മം നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്, ശാസ്ത്രവിധി പ്രകാരം
വേദവിധി പ്രകാരം നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങളാണ്. കള്ള് കുടിക്കുക അല്ലെങ്കിൽ ചീത്ത കാര്യങ്ങൾ എന്തും വികർമ്മത്തിൽ പെടും. പിന്നെയുള്ളത് അകർമ്മം. അകർമ്മം നമ്മുടെ ഉപാസനയാണ്. അത് നമ്മൾ എല്ലാവരും ചെയ്ത്, ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ എടുക്കുന്ന സമയം തൊട്ട് അതിനു മുൻപും നമ്മൾ ചെയ്തിട്ടുണ്ടാകും. എന്നാൽ കൂടി നമ്മൾ കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊണ്ടുവരിക. ഏത് നേരവും നമ്മൾ നാമസ്മരണ ചെയ്യാനായിട്ട് അതെല്ലാമാണ് അകർമ്മം എന്ന് പറയുന്നത്. നമ്മൾക്ക് അറിയാം ഇപ്പൊ എന്താണ് അകർമ്മം എന്നുള്ളത്. അപ്പൊ നമ്മളത് കൂട്ടി കൊണ്ടുവരിക. കുറച്ച് ഇന്ന് ഒരു മാല ജപിച്ചു, നാളെ ഒന്നും കൂടി ജപിച്ചു, കുറച്ചും കൂടി മനസ്സോടെ ജപിച്ചു. എത്ര ജപം, എത്ര മണി ജപിച്ചു എന്നുള്ളതിലല്ല കാര്യം, നമ്മളുടെ മനസ്സ് എത്രത്തോളം ഭഗവാനിൽ എത്തി എന്നുള്ളതാ കാര്യം. ഒരു മണി ജപിച്ചാൽ പോലും അത് ഭഗവാനിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. അത് തന്നെയാണ് ഉപാസന എന്ന് പറയുന്നത്. ജസ്റ്റ് കുറച്ച് നേരം ഭഗവാന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. പിന്നെ അത് ശീലമായി കഴിഞ്ഞാൽ 24 hours നമ്മളെ കൊണ്ടത് സാധിക്കും. ആ കർമ്മം എന്ന് പറയുന്നത് അത് കൂട്ടി കൊണ്ടുവരിക. ഇതാണ് 3 തരം കർമ്മം. ഓക്കെ മാതാജി, താങ്ക് യു. മാതാജി ഒന്നും കൂടെ, നമ്മളിപ്പോ ഈ ഗുരു പ്രണാം ചെയ്യുന്നില്ലേ, അജ്ഞാന തിമിരന്തസ്ത എന്നിട്ട് അതിന് ശേഷമുള്ള ഒന്ന് പ്രൊണൗൺസിയേഷൻ പറയാവോ? ഓം അജ്ഞാന തിമിരന്തസ്ത ജ്ഞാനാഞ്ജന ശലാകയ, ജ്ഞാനമാകുന്ന കൺമഷി കൊണ്ട് നമ്മള് കണ്ണിൽ എഴുതുക. അപ്പൊ നമ്മൾക്ക് എന്താ സംഭവിക്കുക? അജ്ഞാന തിമിരാന്തസ്യ, അജ്ഞാനം കൊണ്ട് തിമിരം വന്നിരിക്കണോ എന്റെ കണ്ണില് ഭഗവാനെ. അതില് എന്താ ചെയ്യുന്നത്? ഇത് ജ്ഞാനമാകുന്ന അഞ്ജനം കൊണ്ട്, കൺമഷി കൊണ്ട് എന്റെ കണ്ണെഴുതി തരുന്ന ഗുരുവിന്, അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ഗുരുവിനെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് എന്റെ അർത്ഥം. അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ. ശലാകയ എന്ന് പറഞ്ഞ കൺമഷി എഴുതാനായിട്ട് ഒരു ചെറിയൊരു സാധനം യൂസ് ചെയ്യില്ലേ, അത് വെച്ചിട്ട് ഇങ്ങനെ എഴുതി തരണോ എന്നുള്ളതാണ്. ശലാകയ ചക്ഷുരുന്മീലിതം യേന, ചക്ഷുസില് തിമിരം ബാധിച്ചിരിക്കുന്ന ചക്ഷുസ്, ദൃഷ്ടിയിൽ നിന്ന് ആ തിമിരത്തെ മാറ്റിത്തരൂ എന്ന് പറയുന്നതാണ്. ആ മാറ്റിത്തരുന്ന ഗുരുവിനെ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ, എന്റെ ചക്ഷുസിൽ നിന്ന് തിമിരത്തെ മാറ്റിത്തരുന്ന, അന്ധകാരത്തെ നീക്കി തന്ന് ജ്ഞാനം തരുന്ന ഗുരുവിനെ ഞാൻ നമസ്കരിക്കുന്നു എന്നതിന്റെ അർത്ഥം. ഓക്കെ, ശരി മാധവി, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എനിക്കൊരു ഭഗവത്ഗീത ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം. എനിക്ക് ഇതൊന്നും ചൊല്ലാൻ പറ്റുന്നില്ല. ഒരു തെറ്റുണ്ടെങ്കിൽ നോക്കി ചൊല്ലാൻ പറ്റുന്നില്ല എനിക്ക്. അതുകൊണ്ട് എനിക്കൊരു നല്ലൊരു ഭഗവത്ഗീത എനിക്ക് അയച്ചു തരുമോ? ഞാൻ അതിന്റെ പേയ്മെന്റ് ഗൂഗിൾ പേ വഴി ചെയ്യാം. അത് ഞാനല്ല മാതാജി അയച്ചു തരേണ്ടത്. ഗ്രൂപ്പിൽ നിന്ന് മിസ്റ്റർ മംഗളൂരിൽ നിന്നാ വരിക. നിങ്ങളെ ലിങ്ക് അയക്കും. രേണു മാതാജി ലിങ്ക് അയച്ചു തരും. അപ്പൊ ആ ലിങ്കിലേക്ക് അത് കോണ്ടാക്ട് ചെയ്താൽ മതി, അവരത് അയച്ചു തന്നോളും. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രേണു മാതാജി ഉണ്ടോ ക്ലാസ്സില്? ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒന്ന് പറയൂ അവരോട് ഭഗവത്ഗീത വാങ്ങിക്കുന്ന കാര്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ഇന്ന് നമ്മുടെ 3ാമത്തെ ക്ലാസ് ആയില്ലേ, ഇന്ന് ഞാൻ ലിങ്ക് എല്ലാവർക്കും പോസ്റ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് പോസ്റ്റൽ വഴി മേടിക്കാം. അപ്പൊ നമുക്ക് ഭഗവത്ഗീത കൂടെ നമുക്ക് ജപിക്കുന്ന ജപമാല എല്ലാം കൂടെ ഒന്നിച്ചാണ് കിട്ടുക. അപ്പം അത് 600 രൂപയാണ് അതിന്റെ റേറ്റ്. പിന്നെ വരാൻ ഒരു നമുക്ക് മാംഗ്ലൂരിൽ നിന്ന് വരണം. അപ്പൊ വരാൻ ഒരു 1 വീക്ക് അല്ലെങ്കിൽ 4 days എങ്കിലും മാക്സിമം എടുക്കും. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് വേണം എന്നുണ്ടെങ്കിൽ അടുത്ത് നമ്മുടെ ഇസ്കോണിന്റെ ടെമ്പിള് ഉണ്ട്. പിന്നെ തിരുവനന്തപുരം ഉള്ളവർക്കാണെങ്കിൽ തിരുവനന്തപുരത്ത് നമ്മളെ പള്ളിച്ചലുണ്ട്. പിന്നെ ഇപ്പൊ പത്മനാഭസ്വാമി അമ്പലത്തിന്റെ വെസ്റ്റിലായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഒരു ഷോപ്പ്. അപ്പൊ അവിടെ നിന്നൊക്കെ കളക്ട് ചെയ്യാം. അതുപോലെ തൃശ്ശൂർ ഉള്ളവരാണെങ്കിൽ നമുക്ക് സൗത്ത് വൃന്ദാവൻ ഉണ്ട്, അവിടുന്ന് കളക്ട് ചെയ്യാം. അപ്പം എന്തായാലും ഞാൻ ഇന്ന് നമുക്ക് ISKCON മാംഗ്ലൂരിന്റെ ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പം കഴിയുന്നവരെല്ലാരും നമ്മുടെ അതില് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോംബോ ആയിട്ടാണ് ഒരു 6 സാധനങ്ങളാണ്. നമുക്ക് 6 ബുക്സ് ആണ്, കൂടെ 2 ബുക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ട് ഇതിന്റെ കൂടെ. അപ്പൊ നമുക്ക് അങ്ങനെ മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പം എന്തെങ്കിലും അഥവാ സംശയം ഉണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. ബുക്കിനെ കുറിച്ചോ ബുക്സ് ഇങ്ങനെ കളക്ട് ചെയ്യുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ ക്വിസിനെ കുറിച്ചൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞു തരാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. രേണു മാതാജി ഒന്ന് ചോദിക്കാനുണ്ടായിരുന്നു. പറഞ്ഞോളൂ. ഞാൻ ജൂലൈയിൽ ഒരു ബുക്കിന് വേണ്ടിയിട്ട് ഞാൻ ഓൺലൈൻ പേയ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്ര വരെ എനിക്ക് കിട്ടിയില്ല. അതെയോ? ഒരു കാര്യം ചെയ്യും മാതാജി. എന്നിട്ട് മാതാജി ജൂലൈയിലാണോ ചെയ്തത്? എന്നിട്ട് ഓഗസ്റ്റ്, സെപ്റ്റംബർ, എന്നിട്ട് ആരെയും കോണ്ടാക്ട് ചെയ്തത് എന്താണ്?
ഇല്ല, ഞാൻ ആരും കോണ്ടാക്ട് ചെയ്തു. ഞാൻ വെച്ച് ജന്മാഷ്ടമി ഒക്കെ അല്ലേ, അതുകൊണ്ട് വരുന്ന ചിത്രവരൊന്നും അങ്ങനെയല്ല വിളിച്ചില്ല. മാതാജി, നമുക്കൊരു സാധനം ഡിലേ വന്നാല് നമ്മൾ അപ്പോഴേ ഇപ്പൊ നമുക്കായാലും ഒരു കൊറിയർ നമുക്ക് ഏതൊരു ഇതായാലും വന്നില്ലെങ്കിലും നമ്മളത് ഫോളോ ചെയ്യില്ലേ? അതുപോലെ ഞങ്ങൾ അഡ്മിൻസിന് മാതാജി ഞങ്ങൾ പറഞ്ഞല്ലോ 24 hours ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാണ്. അങ്ങനെ ഫാമിലി ഒക്കെ ഉണ്ട്, എന്നാലും നിങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പൊ നമ്മളൊരു കുടുംബമാണ്, അപ്പം അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത്. അപ്പം ഏത് സമയം ഒരു കാര്യം ചെയ്യും, ഇന്ന് തന്നെ എനിക്ക് ഡീറ്റെയിൽസ് ബുക്ക് ചെയ്തപ്പോഴുള്ള ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, അതെനിക്കൊന്ന് അയച്ചു തരൂ. ഞാൻ അപ്പൊ തന്നെ ഇസ്കോൺ മാംഗ്ലൂരുണ്ട്, അവിടെ ഞാൻ തിരക്കാട്ടോ. അതെ, ഈ ഗ്രൂപ്പിൽ തന്നെ ഇട്ടാ മതിയാ? ഇല്ല, ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ട്. മാതാജി ഈ ഗ്രൂപ്പിലില്ലേ, നമ്മുടെ September 11th ഗ്രൂപ്പിലില്ലേ? അപ്പൊ അതില് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എന്റെ പേര് വരും. ഒരു കാര്യം ചെയ്യൂ, ഞാനിപ്പോ എന്റെ നമ്പർ ഒന്ന് ചാറ്റ് ബോക്സിൽ ഇടാം. ആ നമ്പറിൽ ഒന്ന് വാട്സ്ആപ്പ് ഞാൻ ചെയ്യാം. ഓക്കെ, ഈ നമ്പറിൽ എനിക്കൊരു മെസ്സേജ് ചെയ്താൽ മതി. ഞാനത് ഫോളോ ചെയ്തിട്ട് മാതാജി അറിയിക്കാം. ഓക്കെ, എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചോളൂ, കുഴപ്പമില്ല. ഇപ്പം പെട്ടെന്ന് ധന്യമാതാജിക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിലും എനിക്ക് അയച്ചോളൂ, ഞാൻ ധന്യമാതാജിക്ക് അത് ഫോർവേഡ് ചെയ്തോളാം. നോ പ്രോബ്ലം കേട്ടോ. ഹരേ കൃഷ്ണ. ഞാൻ അതുകൊണ്ടാണ്, ജന്മാഷ്ടമി ഒക്കെ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും തിരക്കായിരിക്കുമല്ലോ. ചിലപ്പോ അങ്ങനെയും അല്ല മാതാജി, അത് ഇടയ്ക്ക് സ്റ്റോക്ക് തീർന്നിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരുപാട് ക്ലാസ് ഇങ്ങനെ വരുന്നത് കാരണം നമുക്ക് ഈ ഒരു ലെവല് മാത്രമല്ല, ഇത് നമ്മുടെ ഒരു ബേസിക് ആണ്. നമ്മള് ഭഗവത്ഗീത ഇതുവരെ കൈകൊണ്ട് തൊടാത്ത നമുക്ക് എന്താണ് ഭഗവത്ഗീത എന്നും എല്ലാം പഠിക്കുന്നത്. അപ്പൊ ഒരുപാട് പേര് ഇങ്ങനെ മേടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ലെവൽ 2ഉം 3 എല്ലാം പോകുമ്പോഴല്ലേ നമുക്ക് ഇതിൽ നമ്മൾ അഡിക്റ്റ് ആവുള്ളൂ. അപ്പോഴത്തേക്ക് ഇങ്ങനെ സ്റ്റോക്ക് തീരുന്നതാണ്. ഞാൻ എന്തായാലും ഫോളോ ചെയ്തിട്ട് മാതാജി എനിക്കൊന്ന് ഡീറ്റെയിൽസ് അയക്കാം കേട്ടോ. മാതാജി ഒന്ന് നമ്പർ ഇട്ടോളൂ, ഞാൻ നോക്കിക്കോളാം. ഇതോ ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട് മാതാജി, അതില് ചാറ്റ് ബോക്സിലെ നമ്പർ ഉണ്ട് കേട്ടോ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാം, നമുക്ക് ഡൗട്ട്സ് ഒക്കെ തീർന്നെങ്കിൽ. എല്ലാരും വായിക്കുക മെറ്റീരിയൽസ്, അറ്റ്ലീസ്റ്റ് ബുക്സ് ഇല്ലാത്തവരെ മെറ്റീരിയൽസ് വായിക്കുക, ക്വിസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക, അറിയാൻ വയ്യാത്തത് ചോദിക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഭാഗവതം കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഭാഗവതവും അവൈലബിൾ ആണ്. അത് നമുക്ക് ഇതുപോലെ തന്നെ ഇസ്കോൺ ടെമ്പിളിൽ നിന്ന് മേടിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ മാംഗ്ലൂരിൽ നിന്ന് തന്നെ മേടിക്കാം. എല്ലാ ബുക്സും നമുക്ക് അവൈലബിൾ ആണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ലിങ്ക് ഒന്ന് അയച്ചു തരുമോ മാതാജി? ഷുവർ ആയിട്ട് ഞാൻ ഗ്രൂപ്പിൽ ഇട്ടേക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody, ഹരേ കൃഷ്ണ. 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 സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലിങ്ക് ഇട്ടോളൂ, അവർക്ക് എന്താ വേണ്ടത് ഡൗട്ട്. ഓക്കെ മാതാജി, ഷുവർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.